ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാन्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिनि. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्णा कृष्ण कृष्ण हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം ഒരിക്കൽ കൂടി. ഇപ്പൊ നമ്മൾ ഇന്നലെ അധ്യായം 8 നോക്കി. എന്തായിരുന്നു അധ്യായത്തിന്റെ പേര്? പരമപദം പ്രാപ്തി. അപ്പൊ ഇന്നത്തെ അധ്യായം 9 ജ്ഞാന. ഹരേ കൃഷ്ണ. രാജവിദ്യ രാജഗുഹ്യ യോഗമാണെന്ന് പഠിക്കാൻ പോകുന്ന 9ാമത്തെ അധ്യായത്തിൽ. രാജവിദ്യ രാജഗുഹ്യ യോഗം നോക്കാം. ഇന്നലെ ഭഗവാനോട് അർജുനൻ 8 ചോദ്യങ്ങൾ ചോദിച്ചു അല്ലെ? എന്തൊക്കെയായിരുന്നു ചോദിച്ചേ? എന്താണ് ഭൗതിക പ്രപഞ്ചവും ദേവന്മാരും എന്താണ് പറയപ്പെടുന്നത്? ഭക്തിയുക്ത സേവനം അനുഷ്ഠിക്കുന്നവർക്ക് മരണവേളയിൽ എങ്ങനെ അറിയാൻ കഴിയും? ഭഗവാന്റെ ധാമം എന്നാൽ എന്താണ്? അതല്ല, അതിയജ്ഞം അത് എവിടെ എങ്ങനെ കുടികൊള്ളും, അത് എവിടെ നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ അതിന് ആത്മാവാണ് ബ്രഹ്മം. ആത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ എന്ത് പറയും? അധ്യാത്മ എന്ന് പറയും. പിന്നെ ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ അല്ലെങ്കിൽ കാമ്യകർമ്മം അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്ന് പറയും. പിന്നെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചം, ആ ഭൗതിക പ്രപഞ്ചത്തെ നമ്മൾ അതിഭൂതം എന്ന് പറയും. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ദേവന്മാരെല്ലാം ഉൾക്കൊള്ളുന്നതിന് ഭഗവാന്റെ വിശ്വരൂപത്തെ നമ്മൾ അതിദൈവം എന്ന് പറയും. പിന്നെ അതിയജ്ഞം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാ, കൃഷ്ണൻ. പിന്നെ അതിയജ്ഞം എങ്ങനെ കുടികൊള്ളുന്ന? പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. പിന്നെ ആ മരണവേളയിൽ ഒരാൾ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞത്? അതായത് അന്ത്യവേളയിൽ ദേഹം ത്യജിക്കുമ്പോൾ ആരാണോ ഭഗവത് സ്മരണയിൽ ദേഹം ത്യാഗം ചെയ്യുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണ്ടായി അല്ലെ? പിന്നെന്താ പറഞ്ഞ ഭഗവാൻ? പിന്നെന്താ മനസ്സിലാക്കി നമ്മൾ? ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? 2 കാര്യങ്ങൾ പറഞ്ഞില്ലേ? എന്താണ് ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? അസ്ഥിരവും ദുഃഖപൂർണവും. അതായത് ദുഃഖാലയം, അശാശ്വതം. അപ്പൊ ദുഃഖപൂർണവും അസ്ഥിരവുമായിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ചിന്താമണി ധാമത്തെ കുറിച്ച് നമ്മൾ നോക്കില്ലേ? ഗോലോക വൃന്ദാവൻ എന്ന് പറഞ്ഞ ചിന്താമണിതം. അവിടെ എന്തൊക്കെയുണ്ട്? എന്താണുള്ളത് അവിടെ ഭഗവാന്റെ ധാമത്തിൽ? ഒരിക്കലും ലക്ഷ്മിമാരുടെ സേവനം. അതെ, 1000 ലക്ഷ്മിമാരുടെ സേവനം നടത്താനായിട്ട് അവിടെ ലക്ഷ്മിമാരുണ്ട് ഭഗവാന്റെ. പിന്നെ നമ്മൾ ഗോപീചന്ദനത്തെ കുറിച്ച് പഠിച്ചു അല്ലെ? എന്താണ് ഗോപീചന്ദനത്തിന്റെ ഗുണങ്ങൾ? നമ്മള് നമ്മളെ സമീപിക്കില്ല. കർമ്മബന്ധങ്ങളെ മാർഗം കേൾക്കുന്നയാൾക്ക് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തൻ. ഗോപീചന്ദ്രൻ ഗംഗാനദി ചെയ്യുന്നതിന് 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്ത ഫലം യമരാജൻ വരില്ല. നമുക്കത് കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? പിന്നെ ലാസ്റ്റ് ഭഗവാൻ പറയുന്നത് എന്താണ്? 3 കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് ഈ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ കിട്ടും. എന്താണത് 3 കാര്യങ്ങൾ?
വേദപഠനം, പഠനം, യജ്ഞാചരണം, ദാനം. ഈ മൂന്നും ചെയ്യുന്നതിന്റെ ഫലം എന്താണോ അത് നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ തന്നെ നമുക്കത് ലഭിക്കുമെന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു ഭഗവാൻ. പിന്നെ ഇന്നലെ ഞാൻ ആത്മാവിന്റെ സൈസ് പറഞ്ഞു. എന്താണ് അത്? മുടിയുടെ 10,000 ഭാഗങ്ങൾ. 10,000 ഭാഗങ്ങളാണ്. അതിന്റെ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ്. അതാണ് ആത്മാവിന്റെ വലുപ്പം. 10,000 അല്ല, 10,000. അത് ഇന്നലെ തെറ്റിപ്പോയി തോന്നുന്നു. 10,000 ആണ് കേട്ടോ. 1000 അല്ല, 10,000 ആണ്. 10,000 ഭാഗം. നമ്മൾ മുടിയുടെ തലനാരിഴയുടെ അറ്റത്ത് ആ തുമ്പ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, അതായത് 10,000 ഭാഗങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൽ ഒരു ഭാഗമാണ് ആത്മാവിന്റെ സൈസ് എന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം രാജവിദ്യ രാജഗുഹ്യ യോഗം 9ാം അധ്യായമാണ്. അപ്പൊ എന്താണ് ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് പറയുന്നത്? കോൺഫിഡൻഷ്യൽ എന്ന് പറഞ്ഞാൽ രഹസ്യമായ ജ്ഞാനം. എന്താണ് രഹസ്യമായ ജ്ഞാനം? ഭക്തിയുത സേവനമാണ്. ഏതാണ് ഭക്തിയുത സേവനം? അപ്പൊ എന്താണ് ഇത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. വിദ്യകളിൽ വെച്ച് രാജവിദ്യയും, പിന്നെ എന്താ പറയാ, വിദ്യകളിൽ വെച്ച് രാജവിദ്യയും, പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് എന്താ പറയാ, ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് ഈ ജ്ഞാനം. ഏത്? ഭക്തിയുത സേവനം. അതാണ് ഭഗവാൻ ഇവിടെ ഇതിൽ പറഞ്ഞ ശ്ലോകമില്ല, ഞാൻ വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ എന്താ പറയുന്ന ഭഗവാൻ? അർജുനനെ നമുക്കറിയാം എന്തുകൊണ്ട് ഇഷ്ടമായി ഭഗവാന്. ഉറ്റമിത്രമാണ്, ഉറ്റമിത്രവും ഭക്തനും ശിഷ്യനുമാണ്. പക്ഷെ ഇപ്പൊ വീണ്ടും ഒരു കാര്യം കൂടി ഭഗവാൻ പറയുന്നു. ഏറ്റവും സീക്രട്ട്, അതായത് രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ് ഈ ഭക്തിയുത സേവനം. വിദ്യകളിൽ വെച്ച് ഏറ്റവും രാജവിദ്യ എന്ന് പറയും നമ്മൾ. അങ്ങനെയുള്ള വിദ്യ. ഇതൊക്കെ എന്തിനാണ് ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ ഭഗവാൻ പറയുന്നു, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അപ്പൊ നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഏറ്റവും വേണ്ട യോഗ്യത എന്ന് പറഞ്ഞാല് ഭഗവാനിലെ വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാനിലെ നമ്മളൊരു ഭക്തനായി, സുഹൃത്തായി, ശിഷ്യനായി നമ്മൾ അത് സ്വീകരിക്കണം. പോരാത്തതിന് നമ്മൾ എന്താ വേണ്ടത്? വീണ്ടും ഒരു കാര്യം കൂടി, അസൂയാലു ആവാൻ പാടില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അതീവ രഹസ്യമായ ഈ വിജ്ഞാനം നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങൾ, നമ്മൾ 3 തരം ക്ലേശങ്ങൾ മനസ്സിലാക്കി അല്ലെ. ആദി ഭൗതിക, ആദി ദൈവിക, ആദി ആധ്യാത്മിക. ഈ 3 ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് മറികടക്കാൻ പറ്റും. അത് മുക്തനാകാൻ പറ്റും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഭക്തിയുത സേവനമാണ് ഏറ്റവും രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതിപ്പോ നമുക്ക് മനസ്സിലാക്കി എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനനെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്? അർജുനൻ ഒരിക്കലും ഭഗവാനിലെ അസൂയാലു ആയിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ തിരഞ്ഞെടുപ്പ്. പിന്നെ ജ്ഞാനവിജ്ഞാനം. എന്താണ് ജ്ഞാനവിജ്ഞാനം? ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നേടുന്ന ആ അറിവ്. ആ വിജ്ഞാനം എന്താണ് നമ്മൾ പറയുന്നത്? ആ അറിവിനെ നമ്മൾ പ്രായോഗികമാക്കുമ്പോൾ അത് വിജ്ഞാനമായി മാറും. എന്താണോ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുന്നത് അത് നമ്മൾ എപ്പോഴാണോ പ്രായോഗികമാക്കി, അതായത് പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ എന്ന് പറയില്ലേ, അതങ്ങനെ ചെയ്യുമ്പോൾ എന്താണത്? അത് വിജ്ഞാനമായി മാറും. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവും ആയതാണ് ഇത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട് ഭഗവാൻ. എന്തുകൊണ്ടാണ് ഇത് രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? 5 കാര്യങ്ങൾ. ഏതാണ്? ആദ്യത്തേത് രാജവിദ്യയാണ്. എന്താണിത്? വിദ്യകളുടെ രാജാവാണ്. രണ്ടാമത്തേത് രാജഗുഹ്യം, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യമാണ്. പിന്നെ ഏറ്റവും പവിത്രമായതാണ് ഇത്. പിന്നെ ഇതിനെ നമ്മൾ എന്താ പറയുക? ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയും. എന്തുകൊണ്ടാണ്? മൂന്നാമത്തെ കാര്യം ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതിനാല്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്താ പറയുക? ധർമ്മത്തിന്റെ പരിപൂർണത. അതായത് നമ്മൾ ഈ അനുഷ്ഠിക്കുമ്പോൾ, ഈ ഭക്തിയുടെ സേവനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എന്താണ്? ആത്മസാക്ഷാത്കാരം നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇതെന്താണ്? ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പിന്നെ എന്താ പറഞ്ഞ ഭഗവാൻ? ശാശ്വതമാണ്. ഇത് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. നമ്മൾ പറഞ്ഞല്ലേ ഇപ്പൊ ഈ ജന്മം നമ്മൾ എന്താണോ ചെയ്തേ, ഇനി അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് അത് അവിടുന്ന് തുടങ്ങും. അതാണ് ഇത്. അതുകൊണ്ടാണ് ഇത് ശാശ്വതമായ എന്താ പറയാ,
ഭക്തി എന്ന് പറയുമ്പോൾ അത് ശാശ്വതമായ ഭക്തിയുടെ സേവനം ശാശ്വതമാണ്. പിന്നെന്താ ഭഗവാൻ പറഞ്ഞ സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ നമുക്കിത് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മൾ പറയില്ല ആനന്ദം, അത് ശാശ്വതമായി കിട്ടുന്ന ആത്മാവിന്റെ തലത്തിൽ കിട്ടുന്ന ആനന്ദമാണ്. ഇത് ഭൗതികമായിട്ടുള്ള കാര്യമല്ല ഭക്തിയുടെ സേവനം. അപ്പൊ ഭൗതികമായിട്ട് നമ്മൾ എന്ത് ചെയ്തു അത് താൽക്കാലികമായിട്ട്. നമുക്ക് ഇന്നൊരു വീട് വെച്ചു, അത് കുറച്ചു കാലത്തേക്ക് സന്തോഷം തന്നു. നമ്മളൊരു കാറ് വാങ്ങി, അത് കുറച്ച് ദിവസത്തേക്ക് നമുക്കൊരു സന്തോഷം തരും. പക്ഷെ പിന്നീട് ആ സന്തോഷം ഉണ്ടാവില്ല നമുക്ക്. അപ്പൊ അതാണ് ഭൗതികതയുടെ ഒരു പ്രത്യേകത. പക്ഷെ ആധ്യാത്മിക കാര്യങ്ങൾ അങ്ങനെയല്ല. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും പുതുമ തോന്നും നമുക്കിവിടെ. എത്ര ചെയ്യുമ്പോൾ ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കാനുള്ള ആ ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അത് എന്താ പറയാ, ഭഗവാൻ പറഞ്ഞ സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. ഇത് ഭക്തിയുത സേവനം. അപ്പൊ 5 കാര്യങ്ങൾ ഭഗവാൻ എന്താ പറഞ്ഞേ? അത് രാജവിദ്യയാണ്, വിദ്യകളിൽ വെച്ച് രാജാവും, രാജഗുഹ്യമാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവും, പവിത്രമാണ്, പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണത. കാര്യം എന്തെന്നാൽ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകും അതുകൊണ്ട്. പിന്നെ ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞ ഇക്കാര്യങ്ങളൊക്കെ? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പൊ നമുക്കറിയാം, ഈ നമ്മൾ ജപം ചെയ്യണം എന്ന് പറയുമ്പോൾ, അപ്പൊ ആരാണോ ഈ ജപം ചെയ്യുന്നത് നമുക്ക് തന്നെ അനുഭവിച്ചറിയാം. നമ്മൾ വിശ്വാസം അർപ്പിച്ചു ഭഗവാനിലെ നമ്മൾ ആ കാര്യം ഹരിനാമ സങ്കീർത്തനം അല്ലെ ഹരിനാമ ജപം ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടും. നമുക്ക് ഉള്ളിൽ ഒരു പ്രത്യേക തരം അനുഭൂതിയാണ് അത്. ഒരു മനസ്സമാധാനം നമുക്ക് തനിയേ കിട്ടും. നമ്മുടെ ആ സ്വഭാവങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ ആത്മ പരിശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് തന്നെ അനുഭവിച്ചറിയാം. അതുകൊണ്ടാണ് പറയുന്നത് ഇത് നേരിട്ട് അനുഭവിക്കാം നമുക്ക്. അതുകൊണ്ട് ഇത് ധർമ്മത്തിന്റെ എന്താണ്? പരിപൂർണതയാണ്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ടാണ് പ്രത്യക്ഷാവഗമം ധർമ്മ്യം എന്ന് പറയുന്നത്. അതാണ് അത് പറയുന്നത് ഭഗവാനോട്. 3-ാമത്തെ ശ്ലോകങ്ങളില്ല, അവിടെ ഞാൻ പറയാം. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യു സംസാര വർത്മനി. ഈ ഭൗതികയുധ സേവന ഈ ഭക്തിയുധ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ആർക്കാണോ വിശ്വാസമില്ലാത്തത്, ഈ ഭഗവാൻ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്താണ് സംഭവിക്കുക? അവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ നമുക്കുണ്ടാവുക? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണങ്ങളുടെ ആ ചക്രത്തിൽ തന്നെ നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഭൗതികതയിൽ നമുക്ക് അവിടെ ഒരു തരത്തിലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റില്ല. അപ്പൊ വിശ്വാസമാണ് എല്ലാം. അപ്പൊ വിശ്വാസം നമുക്ക് ഒരുപാട് ഭഗവാനിലെ വാക്കുകളിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് ആ പരിപൂർണ ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. മയാ തതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിനാ മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിത. ഇവിടെ എന്താ പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാം. എന്താ പറയുന്നത് ഭഗവാൻ? സർവചരാചരങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് ഭഗവാൻ എങ്ങനെയാണ് വ്യാപിച്ചിരിക്കുന്നത്? അവ്യക്ത രൂപത്തിലാണ് ഭഗവാൻ പ്രപഞ്ചം എമ്പാടും വ്യാപിച്ചിരിക്കുകയാണ്. അവ്യക്ത രൂപത്തില് നമുക്ക് കാണാൻ കഴിയുന്നില്ല അല്ലെ ഭഗവാനെ. അപ്പൊ ഭഗവാൻ അത് നമുക്ക് വീണ്ടും വിശ്വരൂപത്തിലൊക്കെ മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ അവ്യക്ത രൂപത്തിലാണ് എന്താ പറയാ പ്രപഞ്ചം എമ്പാടും വ്യാപിച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ, രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ എല്ലാവിധ വകുപ്പുകളും എന്താ രാജാവിന്റെ ശക്തി പ്രഭാവമാണ്. എങ്കിലും ഓരോ വിഭാഗത്തിലും അദ്ദേഹം കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇപ്പൊ ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർ എവിടെ ഉണ്ടാവും? ഒരു ഡൽഹിയിൽ ഉണ്ടാവും അല്ലെ. പക്ഷെ എന്നും പറഞ്ഞു ഇവിടെ എന്താ പറയാ നമുക്ക് ഒരുപാട് സ്റ്റേറ്റ്സ് ഉണ്ട് അല്ലെ. എല്ലാ സ്റ്റേറ്റുകളിലും പ്രൈം മിനിസ്റ്റർ വന്ന് നോക്കണം എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? എല്ലാ സ്റ്റേറ്റിലും പ്രൈം മിനിസ്റ്റർ ഉണ്ടായിരിക്കണം എന്ന് പറയാൻ പറ്റുമോ? പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അതേപോലെ അപ്പൊ പ്രൈം മിനിസ്റ്റർ എന്താ ചെയ്യുന്നത്? ഓരോ സ്റ്റേറ്റിലും ഓരോ ചീഫ് മിനിസ്റ്റർ ഉണ്ട് അല്ലെ. അതേപോലെ ഭഗവാൻ ഗോലോക വൃന്ദാവന ധാമത്തിലുണ്ട്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ വകുപ്പുകളും നോക്കി നടത്തുന്നുണ്ട് ഭഗവാൻ. പക്ഷെ ഭഗവാൻ ഇവിടെ ഒന്നും ഇല്ല. പക്ഷെ ഭഗവാൻ എന്താണ്? ഗോലോക വൃന്ദാവന ധാമത്തിൽ നിത്യ ലീലാനുരക്തനായി ഭഗവാൻ അവിടെ കഴിയുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ഇതെല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. അതേപോലെ ഇപ്പൊ നമുക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാം? ഭഗവാൻ എന്ത് പറയുന്നു? ഞാൻ എല്ലാത്തിലും ഉണ്ട്. എന്താ പറയാ ഭഗവാൻ? സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ഉദാഹരണം എടുക്കാം. നമുക്കൊരു മൺകലം എടുക്കാം. മൺകലം എടുക്കുമ്പോൾ മൺകലം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അത് മണ്ണുകൊണ്ട് അല്ലെ. പക്ഷെ അതിലും അപ്പൊ മൺകലത്തിൽ മണ്ണുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് അല്ലെ. മൺകലത്തിൽ എന്താണുള്ളത്? മണ്ണുണ്ട്. പക്ഷെ എന്നാ മണ്ണില് മൺകലമുണ്ടോ? ഇല്ല. അങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അതായത് മണ്ണില് മൺകലമില്ല, പക്ഷെ മൺകലത്തില് മണ്ണുണ്ട്.
അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഈ കാര്യം മനസ്സിലാക്കേണ്ടത്. न च मत्स्थानि भूतानि पश्य मे യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം, ഭഗവാനാണ് എല്ലാത്തിന്റെ ഉത്ഭവ സ്ഥാനം എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ പ്രപഞ്ചത്തിന്റെ ഭഗവാൻ ഒരു അംശമല്ല, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാൻ ഇതിന്റെ ഒരു അംശമല്ല. നമുക്കറിയാം ഭഗവാൻ 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു അല്ലെ. ഭഗവാൻ പറഞ്ഞ ഒരർത്ഥത്തിൽ അതെല്ലാം ഞാൻ തന്നെയാ. പക്ഷെ എന്നും പറഞ്ഞ് നമ്മള് ആ ഭഗവാൻ ഗുണത്തിന് അധീനനല്ല, ഭഗവാൻ ഗുണങ്ങൾക്കൊക്കെ അധീപനാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് പ്രപഞ്ചമെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, പക്ഷെ എങ്കിലും ഭഗവാൻ അതിന്റെ ഒരു അംശമല്ല. അത് നമ്മൾ തെറ്റ് വിചാരിക്കാൻ പാടില്ല. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് ഭഗവാൻ ഇവിടെ. എല്ലാത്തിന്റെയും പരിപാലകനും സർവ്വവ്യാപിയുമാണ്, പക്ഷെ ഭഗവാൻ അതിന്റെ അംശമല്ല. നമുക്കറിയാം അന്തരീക്ഷത്തിൽ ഒരുപാട് വ്യൂഹങ്ങളുണ്ട് അല്ലെ. അതൊക്കെ എങ്ങനെയാണ് ഒഴുകി നടക്കുന്നത്? അതൊക്കെ ആരുടെ ഒരു ശക്തി മൂലമാണ്? അതൊക്കെ ഭഗവാന്റെ ഊർജം മൂലമാണ്. അതൊക്കെ അങ്ങനെ അതിൻ്റെതായ സ്ഥാനത്ത് അതൊക്കെ നിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയാണ്? ഭഗവാൻ കാരണമാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനീത്യുപധാരയ. സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞ? കാറ്റ് എവിടെയാണ്? നമുക്കറിയാം, കാറ്റ് ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എന്താ ചെയ്യുന്നത്? എല്ലാ ഇടത്തും അത് സഞ്ചരിക്കുന്നു അല്ലെ. ഭീമമായ ഈ ഭൗതികമായ പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാനിലെ എന്താ പറയാ സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. അത് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ എല്ലാ സൃഷ്ടികളും എക്കാലത്തും എന്താണ്? ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്ന് ഭഗവാൻ പറയണം. അപ്പൊ അതായത് നമുക്കറിയാം എന്താ പറയാ ആകാശത്തിലുള്ള ആ കാറ്റ് അല്ലെങ്കിൽ വായു, നമ്മൾ പറയില്ലേ പ്രപഞ്ചത്തിലെ മഹത്തായ ഒരു ആവിർഭാവമാണ്. അത് വായുവിന്റെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വായുവിന്റെ ചലനത്തിലൂടെ എല്ലതും ചലിച്ചുകൊണ്ടിരിക്കും അല്ലെ. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വായു ആകാശത്തിലാണ്. പക്ഷെ അതിന്റെ ചലനത്തിലൂടെ എല്ലാം എന്താ പറയാ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും മനോഹരമാണ് ഭഗവാന്റെ ആ ഒരു എന്താ പറയാ ആ സൃഷ്ടി ആവിർഭാവം, അത് വായു. പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് ആകാശത്തിലാണ്. അതുപോലെ തന്നെയാണ് ഈ വിസ്മയാവഹമായ ഈ പ്രപഞ്ചം, പ്രത്യക്ഷ പ്രപഞ്ചം, നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നിൽക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അത് ഭഗവാന്റെ ഇച്ഛ അനുസാരമാണ് പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഭഗവാനെ കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായും ഭഗവാനെ ആശ്രയിച്ചിരിക്കുകയാണ്. ഏത്? ഈ ഭൗതിക പ്രപഞ്ചം, നമ്മൾ കാണുന്ന പ്രത്യക്ഷ പ്രപഞ്ചം. അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കില്ലേ. ഭഗവാന്റെ ഹിതമല്ലാതെ അത് ഒരു തരത്തിലും ചലിക്കുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പറയാറില്ലേ, ഒരു പുൽക്കൊടി പോലും അനക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. തേന ഇച്ഛവിന തൃണമപി ന ചലതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഇച്ഛ ഇല്ലെങ്കിൽ ഒരു തൃണമപി പുൽക്കൊടി പോലും നമുക്ക് അനക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമം ഇമം കൃത്സ്നം അവശം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛ അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഇച്ഛ, ഭഗവാൻ എന്തു തോന്നുന്നോ ആ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഈ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ഇച്ഛ അനുസാരാണ് അതൊക്കെ നടക്കുന്നത്. വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു, ഒടുവിൽ അതൊക്കെ തിരോഭവിക്കുകയും ചെയ്യുന്നു. നമുക്ക് 3 വിഷ്ണു രൂപങ്ങളെ നമ്മൾ മനസ്സിലാക്കിയില്ലേ? നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. അതായത് എന്താണ്? ഭഗവാന്റെ വിഷ്ണു രൂപങ്ങൾ, അതായത് രൂപവിസ്തരണങ്ങൾ 3 നമ്മൾ മനസ്സിലാക്കി. ആ 3 വിഷ്ണുമൂർത്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതെന്താണ്? കാരണോദക്ഷായി വിഷ്ണു, ഗർഭോദക്ഷായി വിഷ്ണു, ക്ഷീരോദക്ഷായി വിഷ്ണു. അപ്പൊ കാരണോദക്ഷായി വിഷ്ണു എന്താ ചെയ്യുന്നത്? അത് കാരണ എന്നുള്ള സമുദ്രത്തിൽ കിടക്കുകയാണ് ഭഗവാൻ തന്നെ ആ വിഷ്ണു രൂപത്തിലാണ് കിടക്കുന്നത്. ഏത്? കാരണോദക വിഷ്ണു എന്ന രൂപത്തിൽ കാരണ ഉദക എന്നുള്ള സമുദ്രത്തില് കിടക്കുകയാണ്. അത് എന്താ പറയാ ആ ഒരു രോമകൂപങ്ങളിൽ നിന്നാണ് ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉളവാക്കുന്നു. ഭഗവാൻ സൃഷ്ടിക്കുന്നു ഒരുപാട് പ്രപഞ്ചങ്ങളെ. ആ ഓരോ പ്രപഞ്ചത്തിന്റെ ഉൾപൂകുന്നതാരാണ്? ഗർഭോദകശായി വിഷ്ണു. ആ ഉൾപൂകിക്കൊണ്ട് എല്ലാ വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുകയാണ് ഓരോ പ്രപഞ്ചത്തിലും. നമ്മൾ പറഞ്ഞ 84 ലക്ഷം ജീവജാലങ്ങളെ
ഗർഭോദകശായി സൃഷ്ടിക്കുന്നു, അതിന്റെ ഉള്ളിൽ പോയി എന്താ പറയാ സൃഷ്ടിക്കുകയാണ് വൈവിധ്യങ്ങളെ. അത് കഴിഞ്ഞ് ആ ഓരോ അണുവിലും ഓരോ ജീവജാലങ്ങളിലും ആരാണ് പോകുന്നത്? ക്ഷീരോദകസായി വിഷ്ണു. നമ്മൾ പറഞ്ഞു പരമാത്മാ രൂപത്തില്. അപ്പൊ സ്വയം ഭഗവാനാണ് ഈ 3 വിഷ്ണു രൂപങ്ങളില് ഓരോന്നും പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നച്ച മാം താനി കർമാണി നിബന്ധന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ഇവിടെ എന്താ പറയാ? ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചു എന്നും പറഞ്ഞിട്ട് നമുക്കാണ് ഇതൊക്കെ അല്ലെ? ഈ കർമ്മബന്ധനങ്ങളൊക്കെ നമുക്കുള്ളതാണ്, പക്ഷെ ഭഗവാനുള്ളതല്ല. അപ്പൊ കർമ്മബന്ധനങ്ങൾ ഒന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവൃത്തികളോടും ബന്ധപ്പെടാതെ ഉദാസീനൻ എന്ന പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാന്. ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നു? ഒന്നിലും തന്നെ പെടാതെ ഭഗവാൻ ഉദാസീനൻ എന്ന പോലെ ഭഗവാൻ അതിലെ എന്താ പറയാ ഭഗവാൻ എല്ലാം പ്രത്യേക തരത്തിൽ ഭഗവാൻ അതൊന്നിലും ഭഗവാൻ ഉൾക്കൊള്ളുന്നില്ല. അത് ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചുവെങ്കിലും അത് ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ അതൊന്നും ബാധകമല്ല. ഭഗവാനെ ഒന്നും തന്നെ ബന്ധിക്കാനോ കഴിയില്ല. ഭഗവാൻ ഉദാസീനൻ എന്ന പോലെ ഇരിക്കുകയാണ് ഭഗവാൻ. ഇവിടെ നമുക്ക് എന്താ മനസ്സിലാക്കുക? അപ്പൊ ഒരു ഹൈക്കോടതി ജഡ്ജി, ആ ഹൈക്കോടതി ജഡ്ജി തന്റെ കൽപ്പന പ്രകാരം ഒരാളെ തൂക്കിക്കൊല്ലാം, തടവിലാക്കാം, ജീവപര്യന്തം കൊടുക്കാം അല്ലെ? അതൊക്കെ അയാളുടെ ഒരു കൽപ്പന പ്രകാരം നടക്കും എന്നും പറഞ്ഞ് ആ ജഡ്ജിക്ക് ഇതൊന്നും ബാധകമല്ല അല്ലെ? ഇതിന്റെ ലാഭമോ നഷ്ടമോ ഒന്നും ആ അദ്ദേഹത്തെ ബാധിക്കില്ല. അതേപോലെ ഭഗവാനും എന്താണ്? ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ ആ ഇച്ഛാനുസാരം എന്താ പറയുക ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നു, അത് സംഹരിക്കപ്പെടുന്നു. പക്ഷെ എന്നും പറഞ്ഞു ഭഗവാൻ ഇതിലൊന്നും ഇടപെടുന്നില്ല. ഭഗവാനെ ബന്ധിക്കാനും ഇതൊന്നിനും കഴിയുകയില്ല എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ ഹേതുനാനേന കൗന്തേയ ജഗദ്വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ എന്താ പറയാ ഭഗവാന്റെ ആ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ മയധ്യക്ഷേണ, എന്റെ ആ ഒരു നിരീക്ഷണത്തിൽ ഭഗവാനാണ് എന്താ പറയുക ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമുക്കറിയാം ഭഗവാന്റെ 2 ശക്തികൾ എന്താണ്? അധമ ശക്തിയും പിന്നെ എന്താ പറയാ ഉത്കൃഷ്ട ശക്തി. ഭഗവാന്റെ 2 ശക്തികൾ എന്താണ്? ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞ ആരാണ്? നമ്മളാണ്, ഈ ജീവാത്മാക്കള്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളും, അധമ ശക്തി അല്ലെങ്കിൽ താഴ്ന്ന ശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഭഗവാന്റെ ഈ 2 ശക്തികളും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. മയധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ. ഈ ഭൗതിക പ്രകൃതി അതായത് താഴ്ന്ന ശക്തി, അതായത് അധമ ശക്തിയായ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്, അധ്യക്ഷേണ എന്ന് പറഞ്ഞ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ ചരാചരങ്ങളെ ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു. അതേപോലെ ഭഗവാന്റെ നിയമം അനുസരിച്ച് സൃഷ്ടിക്കുന്നു, അതേപോലെ സംഹരിക്കുകയും ചെയ്യുന്നു. അതൊക്കെ ഭഗവാന്റെ ഇച്ഛ അനുസാരം നടക്കുന്ന കാര്യങ്ങളാണ്. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? ഭഗവാൻ നമുക്കറിയാം, എന്താ പറയുക ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ വന്നു അല്ലെ, അവതരിച്ചു ഭഗവാൻ. പക്ഷെ ഭഗവാൻ എന്താ പറയാ ഈ വിഡ്ഢികൾ, മൂഢന്മാർ എന്ന് പറഞ്ഞ വിഡ്ഢികൾ നമ്മൾ മനസ്സിലാക്കിയില്ലേ? 4 തരം ദുഷ്കൃതികൾ ഭഗവാനെ പ്രാപിക്കില്ല. ആരാണ് അതൊക്കെ? മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവര്, പിന്നെ ആസുരീ ഭാവമാശ്രിതർ അതായത് നിരീശ്വരവാദികൾ. ഇവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല, ഭഗവാന്റെ അടുത്തേക്ക് വരാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ എന്താ പറയുന്നേ? ഭഗവാനെ നിന്ദിക്കുന്നു, അവര് വിശ്വസിക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇതൊക്കെ പറയുന്നു സ്വയം, എങ്കിൽ പോലും അവർക്ക് ഇതിലൊന്നും വിശ്വാസം വരില്ല. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ ഭഗവാൻ, നമുക്കറിയാലോ ഭോക്താറാം യജ്ഞതപസ്സ നമ്മൾ മനസ്സിലാക്കി. ആരാണ്? ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവ്, ഭഗവാന് ഭോക്താരം, ഭഗവാൻ എല്ലാം ഭഗവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കി. എങ്കിൽ അപ്പൊ ഭഗവാൻ പറയാണ് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവത്തെ അവർക്ക് അറിഞ്ഞുകൂടാ, അവര് നിന്ദിക്കുകയാണ്. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ അവര് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി തന്നെ കാണുകയാണ്. അങ്ങനെ കാണുന്നത് ഒരു അപരാധമാണ്. കാരണം ഭഗവാൻ മനുഷ്യനല്ല. ഭഗവാൻ, നമ്മൾ പറയില്ല നമ്മൾ ജനിക്കുന്നു, പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? അവതരിക്കുകയാണ്. ഭഗവാന്റെ ആത്മമായയ, നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, ഭഗവാൻ ആത്മമായ സ്വന്തം അന്തരംഗ ശക്തിയിലൂടെ ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ജനിക്കുന്നല്ല, ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്.
പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ്, മൂഢന്മാര്, അവര് എന്താ പറയാ, വിശ്വസിക്കില്ല ഭഗവാന്റെ ആ അതീന്ദ്രിയ സ്വഭാവത്തെ അവർക്ക് മനസ്സിലാക്കാനും കഴിയില്ല. കാരണം എന്താണ്, നമ്മൾ നേരത്തെ അധ്യായത്തിൽ വായിച്ചു, മൂഢോയം നാഭിജാനാതി യോഗമായ സമാവൃത. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഭഗവാൻ പറഞ്ഞു, നമ്മളെ കർട്ടൻ, അതായത് ആ യോഗമായ ഭഗവാന്റെ അന്തരംഗ ശക്തി, രണ്ടു മായ എന്ന് പറയും. യോഗമായ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് രാധാറാണി. പിന്നെ മഹാമായ എന്ന് പറഞ്ഞാൽ ദുർഗാശക്തി, അതായത് മായാദേവി. ഈ ഭൗതിക പ്രപഞ്ചത്തെ നോക്കി നടത്തുന്ന ആളാണ്, അത് മായാദേവി, ദുർഗാശക്തി. അപ്പൊ യോഗമായ, അതായത് ഭഗവാന്റെ ആ ഉള്ളിലെ യോഗമായ വിഡ്ഢികളെ കവർ ചെയ്യാണ്. അപ്പൊ ഭഗവാനെ മറച്ചു പിടിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനെ കാണാൻ കഴിയില്ല, ഭഗവാനെ മനസ്സിലാക്കാനും അവരെ കൊണ്ട് കഴിയില്ല. അപ്പൊ സ്വയം ബ്രഹ്മാവ് പോലും ഭഗവാനെ കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മസംഹിതയില്? ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഇത് ബ്രഹ്മാവ് രചിച്ചിട്ടുള്ള കാര്യമാണ് ഭഗവാനെ കണ്ടുകൊണ്ട്. അപ്പോ ആ ബ്രഹ്മാവ് പോലും പറയുന്നത് എന്താണ്? സർവകാരണ കാരണം, പരമകൃഷ്ണ സച്ചിദാനന്ദ രൂപമാണ്. ആർക്ക്? ശ്രീകൃഷ്ണ ഭഗവാന്. പക്ഷെ വിഡ്ഢികൾക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. മോഘാശാമോഘ കർമാണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതാഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ ഈ വിഡ്ഢികൾ എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നു, ഇങ്ങനെയുള്ളവർ എന്താണ് അവർക്ക് ഒരു അട്രാക്ഷൻ, അവർക്ക് ആകർഷണം തോന്നുന്നത് എന്താണ്? ആസുരങ്ങളായ ആശയങ്ങൾ, പിന്നെ നിരീശ്വരമായ വാദങ്ങൾ. ഇതൊക്കെയാണ് അവരെ തൃപ്തിപ്പെടുത്തുന്നത്, ഇതൊക്കെയാണ് അവരെ ആകർഷിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ്? ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഭഗവാനെ മനസ്സിലാക്കാത്ത ആൾക്കാർ, ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ മനസ്സിലാക്കാത്ത ആൾക്കാർ എന്താണ്? അവര് വ്യാമോഹ അവസ്ഥയിലാണ്, അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അവര് എന്താണോ മുക്തിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് വേണ്ടിയിട്ടായിക്കോട്ടെ, അവർ എന്ത് തന്നെ ചെയ്താലും അതെല്ലാം പാഴായി പോകും എന്ന് ഭഗവാൻ പറയണം. കാരണം അവർക്ക് ഭഗവാനെ വിശ്വാസമില്ല. അതെല്ലാത്തിന്റെ ഉറവിടം ഭഗവാൻ, ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് അതവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അവർ എന്ത് തന്നെ ചെയ്താലെല്ലാം വേസ്റ്റ് ആയി പോകുമെന്ന് ഭഗവാൻ പറയാണ്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഇപ്പൊ ഭഗവാൻ രണ്ടു കാര്യം അല്ലെ, അവജാനന്തി മാമൂഢ, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാകുന്നില്ല. പക്ഷെ അതല്ലാതെ ഈ വ്യാമോഹം ബാധിക്കാത്ത, ഇപ്പൊ വ്യാമോഹം ബാധിക്കാത്ത ആൾക്കാർ ആരാണ്? വിശിഷ്ട ആത്മാക്കളാണ്. അവരെങ്ങനെയാണ്? അവര് ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. നമ്മൾ പറഞ്ഞില്ലേ അത് ദൈവീ പ്രകൃതി എന്ന് പറഞ്ഞാൽ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ അവർ സുരക്ഷിതരായിരിക്കും. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനും ആയി പരമപുരുഷനാണെന്ന്, ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. കാരണം അവർക്കറിയാം ഭഗവാനാണ് എല്ലാം, ഭഗവാനാണ് സർവകാരണ കാരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാൻ അവ്യയനാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും നാശം സംഭവിക്കാത്തതാണ് ഭഗവാന്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ പറഞ്ഞു മഹാത്മാക്കൾ, വിശിഷ്ട ആത്മാക്കളാണ് അവര്. ആ ഭഗവാനെ ആരാധിക്കുന്നവരാരാണ്? വിശിഷ്ട ആത്മാക്കൾ. കാരണം അവർക്ക് വ്യാമോഹം ബാധിക്കുന്നില്ല, അവര് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കളാണ്. അതുകൊണ്ട് അവർ സുരക്ഷിതരാണ് ഭഗവാന്റെ ദൈവീ പ്രകൃതിയില്. അല്ലാത്തവരെങ്ങനെയാണ്? വിഡ്ഢികളെന്ന് പറഞ്ഞു ഭഗവാൻ. ഭഗവാനെ മനസ്സിലാക്കാത്ത ആൾക്കാർ ആരുടെ പിടിയിലാണ്? മായാദേവിയുടെ. നമ്മൾ ഏതെങ്കിലും ഒന്നിന്റെ പിടിയിലായിരിക്കണം നമ്മൾ. അതായത് നമ്മളിപ്പോ ഭഗവാന്റെ സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ ആരുടെ പിടിയിലാണ്? നമ്മൾ 3 ഗുണങ്ങളുടെ പിടിയിലാണ്. അതായത് ഭൗതികമായിട്ടുള്ള 3 ഗുണങ്ങളുടെ പിടിയിലാണ്. അതായത് ദുർഗാശക്തി, നമ്മൾ പറഞ്ഞ മായാശക്തിയുടെ പിടിയിലാണ് നമ്മൾ. അതുകൊണ്ടാണ് പറയുന്നത്, ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് എന്താണ്? സുരക്ഷിതത്വം കിട്ടും. അത് ഭഗവാൻ പറയാണ്. അങ്ങനെയുള്ളവർക്ക് ദൈവീ പ്രകൃതം സുരക്ഷ നൽകും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ മായാദേവി എന്താ ചെയ്യുന്നത്? നമ്മളെ ഇവിടെ പിടിച്ചു നിർത്താൻ നോക്കും. അതുകൊണ്ടാണ് നമ്മളെ എന്താ പറയാ, ഓരോ മോഹിപ്പിക്കുകയാണ് നമ്മളെ. ഈ ഭൗതിക ഗുണങ്ങൾ എന്താ പറയാ, ഓരോ ഗുണങ്ങളും നമ്മളെ മോഹിപ്പിക്കുകയാണ് ഇവിടെ. അപ്പൊ ആ മോഹം കൊണ്ട് എന്താണ്, നമ്മൾ അത് വേണം ഇത് വേണം, ആഗ്രഹങ്ങൾ, ആസക്തി മൂലം നമുക്ക് കാമം, അല്ലെ, അതിയായ കാമം, ക്രോധം എന്നിങ്ങനെ നമുക്ക് നമ്മളുടെ എന്താ പറയുക, നമ്മൾ 8 സ്റ്റേജ് പറഞ്ഞില്ലേ, ആ കാമ ക്രോധ അതൊക്കെ പറഞ്ഞു. ആ ക്രോധ, പിന്നെ സമ്മോഹം, പിന്നെ സ്മൃതി വിഭ്രംശ,
അങ്ങനെയുള്ള ബുദ്ധിനാശ ഇങ്ങനെയൊക്കെ സംഭവിച്ച് നമ്മൾ ഇവിടെ തന്നെ കുടുങ്ങി പോവാണ്. നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുകയാണ്, ഓരോ യോനിയിലും വീണ്ടും വീണ്ടും ജന്മം എടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് മായാദേവി. അപ്പോൾ നമ്മൾ ഈ ഭക്തി ചെയ്യുമ്പോൾ, ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ആരാ സംരക്ഷണം അത് നൽകുന്നത്? അത് ഭഗവാന്റെ ദൈവീ പ്രകൃതിയാണ്. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഈ പരീക്ഷണങ്ങളെയൊക്കെ മറികടക്കണമെങ്കിൽ നമ്മൾ എന്താ പറയാ, ഭക്തിയുത സേവനം ഭഗവാന്റെ അനുഷ്ഠിക്കണം, ഹരിനാമ ജപം ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ 3 ഗുണങ്ങളിലും മറികടക്കാം. അത് കൃഷ്ണൻ പറഞ്ഞില്ലേ, ദൈവീ ഹേഷ ഗുണമയി മമ മായ ദുരത്യയ. അതായത് എന്റെ മായ മറികടക്കാൻ എളുപ്പമല്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ആരാണോ എന്നെ ശരണം പ്രാപിക്കുന്നത് അവർക്കത് നിഷ്പ്രയാസം സംഭവിക്കും എന്ന് പറഞ്ഞ് ഭഗവാൻ പറയുന്നുണ്ട്. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തന്മാര്, പ്യോർ ഡിവോട്ടീസ് എന്ന് നമ്മൾ പറയും. അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെയാണ് നമ്മൾ മഹാത്മാക്കൾ എന്ന് വിളിക്കുക. ഇവിടെ ഭഗവാൻ പറയുന്നു എങ്ങനെയാണ് മഹാത്മാക്കൾ ഭഗവാനെ ആരാധിക്കുന്നത്. 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് നമുക്ക് നോക്കാം. 6 കാര്യങ്ങളും. അതായത് ഫസ്റ്റ് പറയുന്നു സതതം കീർത്തയന്തോ എന്ന് പറഞ്ഞാൽ എന്താണ്? സതതം കീർത്തയന്തോ മാം, എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചു കൊണ്ടിരിക്കും. ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ദൃഢവ്രത, നിശ്ചയദാർഢ്യത്തോടെ. നമ്മൾ പറയില്ലേ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും, ഡിറ്റർമിനേഷൻ എന്ന് പറയില്ലേ, വ്യതിചലിക്കാത്തൊരു മനസ്സ്. അതാണ് ദൃഢവ്രത, നിശ്ചയദാർഢ്യം. പിന്നെ പറയുന്നു യതന്തശ്ച, പ്രയത്നിച്ചുകൊണ്ടിരിക്കും. നമസ്യന്തശ്ച, അതായത് എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടിരിക്കും. പിന്നെ മാം ഭക്ത്യ, എന്നെ ഭക്തിയോടുകൂടി. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ഭക്ത്യ? ആ ഭക്തി എന്നുള്ള ആ പദം വേണം. അതായത് അത് ഉണ്ടായിരിക്കണം നമ്മൾ. അല്ലാണ്ട് എന്ത് കാര്യം ചെയ്താലും അതില് ഫലം കിട്ടില്ല. ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഭക്തി ഉണ്ടായിരിക്കണം. അപ്പൊ എന്താ പറഞ്ഞേ? മാം ഭക്തിയ, ഭക്തിയോടുകൂടി നിത്യയുക്ത ഉപാസത്തെ. അങ്ങനെ പറഞ്ഞ ഈ മഹാത്മാക്കൾ എന്നെ നിരന്തരം ആരാധിക്കുന്നു. എന്താ പറയണേ? നിരന്തരം ഭഗവാനെ ആരാധിക്കുന്നു. അതാണ് പറഞ്ഞത്. ഇപ്പൊ എന്താണ് പറഞ്ഞത്? സതതം കീർത്തി, എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും, എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടിരിക്കും, ഭക്തിയോടുകൂടി മഹാത്മാക്കൾ എന്നെ നിരന്തരം എന്താ പറയാ ആരാധിച്ചിരിക്കും. പിന്നെ ഇപ്പൊ എന്താ പറയാ 17ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രവും പവിത്രമായ പ്രണവവും ഋക് സാമ യജുർ വേദങ്ങളും എല്ലാം ഈ ഞാൻ തന്നെ. ഭഗവാൻ എന്താ പറയണേ? അപ്പൊ നമ്മൾ പറയാറില്ലേ, നമ്മള് ത്വമേവ മാതാ ച പിതാ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ എന്ന് നമ്മൾ പറയുന്നേ. നീ തന്നെ എന്റെ അച്ഛൻ, നീ തന്നെ എന്റെ അമ്മ, നീ തന്നെ എന്റെ ബന്ധു മിത്രം, എല്ലാം നീ തന്നെ എന്നൊക്കെ നമ്മൾ എന്തിനാ പറയുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നു. അതായത് ഞാനാണ് നിന്റെ അമ്മയും, ഞാനാണ് നിന്റെ അച്ഛൻ, ഞാനാണ് നിന്റെ രക്ഷകനും പിതാമഹനും, അതായത് മുത്തച്ഛനും ഞാൻ തന്നെയാ, എല്ലാം ഞാൻ തന്നെ. അഹം ബീജപ്രദ പിതാ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പിന്നെ പ്രണവം നമുക്കറിയാം. എല്ലാ മന്ത്രങ്ങളുടെയും വേദമന്ത്രങ്ങളുടെ പ്രണവം ഭഗവാനാണ്. ഓം എന്നുള്ളത് ആരാണ്? ഭഗവാനാകുന്നു. പ്രണവം, ഓം എന്ന് പറഞ്ഞാൽ പ്രണവ മന്ത്രം. അപ്പൊ അത് ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാൻ തന്നെ. നമുക്കറിയാം വേദങ്ങളുണ്ട് അല്ലെ? എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ. അത് നമുക്ക് 15ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് കൃഷ്ണ ഭഗവാനെ തന്നെയാണ്. അപ്പൊ നമ്മൾ എല്ലാ വേദങ്ങൾ അഭ്യസിച്ചാലും അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവും. എന്താണ്? ഭഗവാനാണ് എല്ലാം എന്ന്. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാം എന്ന്. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് തന്നെ പറയണേ ഞാനാണ് എല്ലാം. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവാത്മാക്കളുടെ ലക്ഷ്യം. ഗതി ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത്ത് പ്രവഹ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ എല്ലാം പറയണേ ഞാൻ തന്നെ ലക്ഷ്യം. നമുക്ക് എന്താണ് ജീവിതത്തിലെ ഒരു ലക്ഷ്യം വേണ്ടത്? അത് ഭഗവാൻ. ഭരണകർത്താവും ഭഗവാൻ തന്നെ, പ്രഭുവും ഞാനാണ്, സാക്ഷിയും ഞാനാകുന്നു. സാക്ഷി എങ്ങനെയാണ്? ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തില് പരമാത്മഭാവത്തിൽ ഇരിക്കുന്നു. വാസസ്ഥാനവും ആശയവും ഉറ്റം മിത്രവും ഭഗവാൻ പറഞ്ഞില്ലേ. സുഹൃത്തും അഭ്യുദയ കാംക്ഷിയാണ് എല്ലാവരുടെയും. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ഭഗവാൻ. കാരണം എല്ലാത്തിന്റെയും ഉറവിടമാരാണ്? ഭഗവാനാണ്. ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. കാരണം 84 ലക്ഷ ജീവജാലങ്ങൾക്കും ബീജം നൽകുന്ന ആരാണ്? അത് ഭഗവാനാകുന്നു. വീണ്ടും എന്താ പറയുന്നേ?
തപാമ്യഹം അഹം വർഷം നിഗൃഹാം മൃത്സുജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ തന്നെ എന്താ പറയാ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഭഗവാൻ എന്താ പറയുന്നത്? വീണ്ടും പറയുന്നു, ഊർജം പ്രദാനം. എല്ലാവർക്കും എല്ലാ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഊർജം വേണം. അതെല്ലാ ആരാണ്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഉറവിടം, എല്ലാത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാൻ. അപ്പൊ ഊർജം ഞാൻ പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാനാണ്. കാരണം നമുക്കറിയാം, ഭഗവാന്റെ അധീനതയിലാണ് എല്ലാ ദേവന്മാരും. അതായത് ദേവന്മാർ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പൊ ദേവന്മാർ ഭഗവാന്റെ പ്രതിനിധികളാവുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട് അല്ലെ? സൂര്യദേവൻ, ചന്ദ്രൻ, വരുണൻ, അഗ്നി, വായു, നമ്മൾ പറഞ്ഞില്ലേ? എല്ലാ ദേവന്മാരെ ഉൾക്കൊള്ളുന്നത് ഭഗവാന്റെ എന്താണത്? അതിദൈവം എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ലേ? എല്ലാ ദൈവങ്ങളെ ഉൾക്കൊള്ളുന്നതിന്റെ വിശ്വരൂപമാണ് അതിദൈവം. അപ്പൊ ഭഗവാനാണ് എല്ലാവരുടെയും അധിപൻ. അപ്പൊ ഈ ദേവന്മാരൊക്കെ ഭഗവാന്റെ അണ്ടറിൽ ജോലി ചെയ്യുന്നവരാ. അപ്പൊ ഭഗവാൻ പറയുന്ന പോലെ അവർ കേൾക്കും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ ഓരോ എന്താ പറയുക പ്രതിനിധികളുടെ ത്രൂ ആണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ തന്നെ, ഞാനാണ് അമൃതവും ഞാനാണ് മൃത്യുവും. അതായത് ഇപ്പൊ നമുക്ക് ഭഗവാനെ വിശ്വസിച്ചാലും ഭഗവാനെ വിശ്വസിച്ചില്ലെങ്കിലും നമ്മളെല്ലാം ഭഗവാനെ കാണും. എപ്പോഴാണ്? നമ്മുടെ മൃത്യു, നമ്മുടെ മരണവേളയിൽ നമ്മൾ ഭഗവാനെ നേരിടും എന്ന് പറയില്ലേ? അത് ഭഗവാൻ ഇനി വീണ്ടും വരുന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്. മൃത്യു സർവ ഹരശ്ചാഹം. അതായത് ഭഗവാനാണ് മൃത്യു. നമ്മളിപ്പോ കാലം എന്ന് പറയുന്നത് എന്താണ്? മൃത്യുവാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭഗവാനെ വിശ്വസിച്ചാലില്ലെങ്കിലും നമ്മൾ ഭഗവാനെ നേരിട്ടേ മതിയാവും. മൃത്യുവിലൂടെ, മരണത്തിലൂടെ. ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഭഗവാൻ എന്തിനു പറയുന്നത്? നമ്മളെല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ്. ആത്മാവ്. അതപ്പോ നമ്മൾ ജീവാത്മാവാണ്, നമ്മൾ അവിനാശിയാണ്, സനാതനനാണ് അല്ലെ? അപ്പൊ അത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ജഡവസ്തു, ഈ കാണുന്ന ജഡവസ്തുക്കളെല്ലാം എവിടുന്ന് വന്നതാ? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എല്ലാം ഭഗവാനിലാണ് എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും മനസ്സിലാക്കി തരാം. त्रैवेद्यमां सोमपापूतपापा यज्ञैरिष्ट्वा स्वर्गतिं प्रार्थयन्ते ते पुण्यमासाद्य सुरेन्द्रलोकम् अश्नन्ति दिव्यान् दिवि देवभोगान्. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവരും എന്താ പറയാ സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ ആകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത് ഭഗവാൻ? ഇവിടെ പറയാണ്, എല്ലാവരും ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. ഇന്ദ്രന്റെ ലോകത്ത് ജനിച്ച് ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു എന്ന് പറയുന്നു. അതായത് നമ്മളിവിടെ എന്താണ്? നമ്മളിവിടെ സ്വർഗീയ സുഖങ്ങൾ. അപ്പൊ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഫലം കാക്ഷിച്ചുകൊണ്ട്. അതായത് നമ്മൾ പറയില്ലേ, കാമ്യ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ. അതായത് നമ്മുടെ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആഗ്രഹം? അതിന് എന്തെങ്കിലും ഒരു ഫലം വേണം. നമ്മളിപ്പോ ഒരു ദാനം ചെയ്യുമ്പോഴായാലും നമുക്ക് എന്താ ആഗ്രഹം? ഒരു ഫലം വേണം. നമ്മൾ നൃഗരാജാവിന്റെ കഥ കേട്ടില്ലേ? നൃഗരാജാവ് എന്തിനാ ദാനം ചെയ്തേ? സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അല്ലെ? ആ ദാനം ചെയ്തു. പക്ഷെ അദ്ദേഹം തനിക്ക് വേണ്ടി ദാനം ചെയ്തപ്പോ എന്താ സംഭവിച്ചേ? അത് ശാപം ഏൽക്കേണ്ടി വന്നു അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യണം കർമ്മങ്ങൾ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും വേദപഠനം നടത്തുന്നതായിക്കോട്ടെ, സോമപാനം ചെയ്യുന്നതായിക്കോട്ടെ, മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാകണം? ഭഗവാനെ. അതായത് ഡയറക്റ്റ് ആയിട്ടല്ല, പ്രത്യക്ഷമായിട്ടല്ല, പരോക്ഷമായിട്ട് ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി, അവർക്ക് പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി അവരെന്താ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്ത് എന്താണ് അവർക്ക് എന്താ വേണ്ടത്? സ്വർഗം വേണം, അല്ലെങ്കിൽ ഇന്ദ്രലോകത്തേക്ക് പോകണം. അപ്പൊ പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവരെന്താ ചെയ്യുന്ന? ദിവ്യ സുഖങ്ങളെയൊക്കെ അവിടെ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മം, നമുക്ക് ഭഗവാനല്ല ലക്ഷ്യമെങ്കിൽ നമ്മൾ ഇങ്ങനെ പല ലോകത്തേക്കും ചെന്നുവിടും. കാരണം നമുക്കറിയാം, ഭൗതിക പ്രപഞ്ചത്തിൽ 14 ലോകങ്ങളുണ്ട്. 14 ലോകങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മൾ ഏത് ലോകത്തേക്ക് പോകുമെന്ന് നമുക്കറിയില്ല. അത് ഭഗവാന്റെ നിയമം പോലെ നടക്കുന്ന കാര്യങ്ങളാണ്. ते तं भुक्त्वा स्वर्गलोकं विशालं क्षीणे पुण्ये मर्त्यलोकं विशन्ति एवं त्रयी धर्ममनुप्रपन्ना ഗതാഗതം കാമകാമാ ലഭന്തെ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് അവരെന്താ ചെയ്യുക? തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ അനുസരിച്ച് അതിനെന്താ പറയാ, അതിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മ മൃത്യു പരമ്പര അല്ലാതെ മറ്റൊന്നും തന്നെ കിട്ടാനില്ല. അപ്പൊ ഇവർക്ക് വേറൊന്നും കിട്ടില്ല. ജന്മ മൃത്യു, അതായത് ഇത് തന്നെ ജനന മരണങ്ങളുടെ ചക്രമല്ലാതെ ഇവർക്ക് വേറൊന്നും കിട്ടില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. കാരണം എന്താന്ന് വെച്ചാൽ ഇവര് കുറച്ചു കാലം പുണ്യം ചെയ്യും,
ആ പുണ്യത്തിന്റെ പ്രാപ്തി എന്താ പറയാ അത് അനുഭവിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് സ്വർഗത്തിലേക്ക് പോവും, അല്ലെങ്കിൽ ഇന്ദ്രലോകത്തേക്ക് പോവും. എന്നിട്ട് അവിടെ കുറച്ചു കാലം നിൽക്കും. അവിടെ പുണ്യത്തിന്റെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ വീണ്ടും നശ്വരമായ ഈ ഭൂമിയിലേക്ക് വന്ന് ജനനം എടുക്കണം. വീണ്ടും എന്താണ് ഇവിടെ നിന്നിട്ട് അവർക്ക് ഇവിടെ വീണ്ടും ജന്മ മൃത്യു ചക്രത്തിൽ അവര് കുടുങ്ങാണ്. ആ ഒരു ചക്രത്തിൽ തന്നെ അവർ കുടുങ്ങാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് അവർക്ക് വേറൊന്നും കിട്ടാനില്ല. കാരണം അവർ ഭഗവാനല്ല അവരുടെ ഉദ്ദേശം. എന്താണ് അവരുടെ ലക്ഷ്യം? സ്വർഗം വേണം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നല്ല കർമ്മങ്ങൾ ചെയ്ത് എനിക്ക് ഭഗവത് പ്രാപ്തിയല്ല അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് എന്താ വേണ്ടത്? അവര് എന്താ പറയാ, സ്വർഗസുഖം അല്ലെ, ഇന്ദ്രിയ സുഖം. അതായത് നമുക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് സ്വർഗസുഖം. പക്ഷെ അത് നശ്വരമാണ്. അത് വീണ്ടും ശാശ്വതമായിട്ടുള്ള സുഖമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമുക്ക് പൂന്താന കവി അറിയാം അല്ലെ, ജ്ഞാനപാനം എഴുതിയിട്ടുണ്ട്. അതിൽ എന്താ അവർ എഴുതിയിട്ടില്ലേ? സ്വർഗം നരകം എന്നിങ്ങനെ ഒക്കെയായി മണ്ടുന്ന ജീവന്മാർ അല്ലെ. അവർ വീണ്ടും പൂന്താനം കവി ജ്ഞാനപാനയിൽ വിവരിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മളൊരു ഉദാഹരണയിലൂടെ മനസ്സിലാക്കുക എങ്ങനെ നമ്മുടെ എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്ന പറയാ, കഷ്ടപ്പെട്ട് നമ്മൾ ജോലി ചെയ്യുന്നു. ജോലി ചെയ്ത് ആ പണം, സമ്പാദിച്ച പണം എല്ലാം നമ്മൾ ശേഖരിച്ചു വെക്കുകയാണ്. ശേഖരിച്ചു വെക്കുന്നത് എന്തുകൊണ്ടാ? നമുക്ക് എവിടെയെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും അല്ലെ. ഞാൻ എന്താ പറയാ, ഒരു ടൂർ പോകണം എന്ന് പ്ലാൻ ആക്കും. നമ്മൾ ഒരു സ്ഥലം നിശ്ചയിച്ചു വെക്കും. നമ്മൾ ആ സ്ഥലത്തേക്ക് പോകാൻ നമ്മുടെ മനസ്സിൽ നേരത്തെ തന്നെ കരുതി കൂട്ടി വെക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പണം സമ്പാദിച്ച് അങ്ങനെ ശേഖരിച്ചു വെക്കും അല്ലെ. അവിടെ പോയി എൻജോയ് ചെയ്യണം, ആസ്വദിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ. എന്നിട്ട് എന്ത് ചെയ്യും? ആ സമയമാകുമ്പോൾ ആ പണം ഉപയോഗിച്ച് നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തുന്നു. ആ സ്ഥലത്തിലെത്തി നമ്മൾ അവിടെ കുറച്ചു കാലം നിൽക്കുന്നു. ഒരു 5 ദിവസമോ 10 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം എന്ന് പറഞ്ഞാലും അവിടെയൊക്കെ നിന്ന് എൻജോയ് ചെയ്ത് ആ പണം എല്ലാം സമ്പാദിച്ച് കൂട്ടി വെച്ച ആ പണം എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞ് അവിടെ തീർന്നു കഴിഞ്ഞാൽ, തീരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? തിരിച്ചു നമ്മുടെ വീട്ടിലേക്ക് വന്നെത്തും, നമ്മുടെ നാട്ടിലേക്ക് വന്നെത്തും അല്ലെ. അതുപോലെയാണ് ഇവിടെ നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് പുണ്യം സമ്പാദിച്ചെടുത്ത് സ്വർഗത്തിൽ പോകുന്നു. സ്വർഗത്തിൽ പോയി അതൊക്കെ ചെലവഴിച്ചു കഴിഞ്ഞ് ആ പുണ്യത്തിന്റെ കണക്കെല്ലാം തീരുമ്പോൾ വീണ്ടും നമ്മൾ ഭൂമിയിലേക്ക് തന്നെ വരുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. അനന്യാ ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. വിഷ്ണു സഹസ്രനാമത്തിലും നിങ്ങളൊക്കെ കേട്ട് കാണിത്. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. ഇപ്പൊ നല്ലൊരു ശ്ലോകമാണിത്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? നമുക്ക് അത്രയും വിശ്വാസം വേണം ഭഗവാനിൽ. ഭഗവാൻ പറഞ്ഞു തരാണ്, എന്റെ ദിവ്യരൂപത്തെ ആരാണോ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ, എന്നെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് ആരാണോ, അനന്യാ ചിന്തയന്തോ മാം, അവർക്ക് ഞാൻ എന്ത് ചെയ്യും? യോഗക്ഷേമം വഹാമ്യഹം. അതായത് അതിന്റെ മീനിങ് എന്താണ്? യോഗക്ഷേമം വഹാമ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. എന്തുണ്ടോ അത് നിലനിർത്തും ഭഗവാൻ, എന്തില്ലയോ അത് ഭഗവാൻ നൽകുന്നു എന്ന്. എന്നൊരു നമുക്ക് കഥ കേൾക്കാം. അതായത് ഒരു അർജുനാചാര്യൻ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ ജോലി എന്താണ്? യജൻ യാജൻ പാഠൻ. അതായത് അദ്ദേഹം ഈ എന്താ പറയാ, വേദങ്ങളെയൊക്കെ പഠിച്ച് അത് മറ്റുള്ളവർക്ക് ആ ജ്ഞാനം കൊടുക്കുക എന്നുള്ളത്. വേദങ്ങൾ പഠിക്കുന്ന നമ്മൾ എന്തിനാണ്? ഭഗവാനെ മനസ്സിലാക്കാൻ അല്ലെ. അങ്ങനെ പഠിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ജോലിയായിരുന്നു ഈ അർജുനാചാര്യ എന്നുള്ള ഒരു ബ്രാഹ്മണൻ. പാവപ്പെട്ട കുടുംബമാണ്. അപ്പൊ അദ്ദേഹം എന്താണ്, അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സമയത്ത് എന്താ സംഭവിക്കുക? അദ്ദേഹം ഈ ഭഗവത്ഗീതയെ വ്യാഖ്യാനം എഴുതിയായിരുന്നു. അപ്പൊ ഈ 22ാമത്തെ ശ്ലോകമാണ് അന്ന് വന്നത്. അന്ന് ആ ശ്ലോകം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ള ആ ഒരു വാക്ക് വല്ലാതെ അദ്ദേഹത്തിനെ ഒരു ഇതാക്കി, ആകർഷിച്ചു. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കൂ, ഇത് സത്യമാണോ? ശരിക്കും ഭഗവാൻ യോഗക്ഷേമം വഹാമ്യഹം അത് നടത്തിത്തരും? അതായത് നിനക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുന്നു, ഇല്ലാത്തതെല്ലാം ഞാൻ നൽകുന്നു എന്നാണല്ലേ പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോ അന്ന് അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, എന്തെങ്കിലും യാചിച്ചു കൊണ്ടുവരുന്നത് മാത്രമാണ് അദ്ദേഹം ഭക്ഷിക്കാൻ പറ്റുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയായാലും അതിനെ ആശ്രയിച്ചാണ് അവർ ജീവിച്ചിരുന്നത്. അപ്പൊ അന്ന് അദ്ദേഹം എന്താ പറയാ, പുറത്തുപോയി രണ്ട് പ്രാവശ്യം പുറത്തുപോയി വന്നിട്ടും വെറും കൈയോടെയാണ് വരുന്നത്. ഒന്നും തന്നെ ഭക്ഷണം കിട്ടില്ല, ഒന്നും തന്നെ കഴിക്കാൻ അദ്ദേഹത്തിന് കിട്ടില്ല. അപ്പൊ അദ്ദേഹം പട്ടിണിയാകുമ്പോൾ സ്വാഭാവികമായും ഭാര്യയും പട്ടിണിയാണ്. അപ്പൊ അന്ന് അദ്ദേഹം വന്ന് വ്യാഖ്യാനം എഴുതുമ്പോൾ ഈ ശ്ലോകമാണ് കണ്ടത്. അപ്പൊ അദ്ദേഹത്തിന് സങ്കടം വന്നു. അതായത് 2 പ്രാവശ്യം ഞാൻ പോയിട്ടും എനിക്ക് ഒന്നും കിട്ടില്ല, വെറും കൈയോടെയാണ് ഞാൻ തിരിച്ചു വന്നത് എന്നും പറഞ്ഞ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം അദ്ദേഹത്തിന് എന്തോ ഒരു തോന്നി. അപ്പൊ ഇതിൽ സത്യമുണ്ടോ എന്ന് തോന്നി. ആ യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ള ആ വാക്കിനെ അദ്ദേഹം 2 വെട്ടിട്ടിട്ട് വീണ്ടും പറഞ്ഞു ഭാര്യയോട്, ഞാൻ 3ാമതും ഒന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് 3ാമതും പുറത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് എന്താ പറയാ, ആ വീട്ടിലേക്ക് ഒരു കാളവണ്ടിയിൽ 2 കുട്ടികൾ വരികയാണ്. അതാരാണ്?
കൃഷ്ണനും ബലരാമനാണ്. സ്വയം കൃഷ്ണനും ബലരാമനും ആ കാളവണ്ടിയിൽ നിറച്ച് സാധനങ്ങളായിട്ട് വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ആ ബ്രാഹ്മണന്റെ ഭാര്യ വാതിൽ തുറന്നപ്പോ ഈ രണ്ട് കുട്ടികളെ കണ്ടു. ഒരാള് എന്താ പറയാ വെളുത്ത നിറത്തിലും ഒരാള് കുറച്ച് നീല കളറിൽ, അങ്ങനെ അത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ ഈ സ്ത്രീക്ക് മനസ്സിലായില്ല ആരാന്ന്. അപ്പൊ ചോദിച്ചു നിങ്ങൾ ആരാന്ന്. അപ്പൊ പറഞ്ഞു ഞങ്ങള് അർജുനാചാര്യന്റെ ശിഷ്യന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ കാളവണ്ടിയിലെ സാധനങ്ങളൊക്കെ എന്താ ചോദിച്ചപ്പോ അത് ഇവിടേക്കുള്ളതാണ്, നിങ്ങൾക്ക് തരാൻ ഏൽപ്പിച്ചതാന്ന് പറഞ്ഞു. ആരാ തന്നേ ചോദിച്ചപ്പോ നിങ്ങളുടെ ഭർത്താവ് തന്നെ തന്നേന്ന് പറഞ്ഞു. അതായത് ഞങ്ങളുടെയൊക്കെ ഗുരു തന്നതാ, നിങ്ങൾക്ക് തരാൻ വേണ്ടി തന്നയച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീക്ക് ഒരു വല്ലാത്ത അതിശയം തോന്നി. 2 പ്രാവശ്യം പോയിട്ടും വെറും കൈയോടെ വന്ന ആള് ഇപ്പൊ മൂന്നാമത് ഇതൊക്കെ എങ്ങനെ കൊടുത്തയച്ചു എന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലായില്ല. എന്നിട്ട് ആ കുട്ടികളോട് തന്നെ പറഞ്ഞു എല്ലാം ഉള്ളിലേക്ക് വെക്കാൻ. അപ്പൊ ആ 2 കുട്ടികളും എല്ലാ സാധനങ്ങളും ഉള്ളിലേക്ക് കൊണ്ടുപോയി വെച്ച് തിരിച്ചു പോകുന്ന നേരത്ത് കൃഷ്ണന്റെ പുറം വശം കാണിച്ചു കൊടുക്കുകയാണ് ആ സ്ത്രീക്ക്. അതായത് പറയാണ് എന്റെ ബാക്ക് സൈഡ് കണ്ടോ, അതായത് എന്റെ പുറം വശം കണ്ടോ. എന്താന്ന് വെച്ചപ്പോ പറയാണ് അതായത് നിങ്ങളുടെ ഭർത്താവ് ഇന്ന് എന്നെ അടിച്ചതാന്ന് 2 വര കാണിച്ചു കൊടുത്തു. ഇന്ന് നിങ്ങളുടെ ഭർത്താവ് എന്നെ അടിച്ചതാണ്, 2 വര ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ആ സ്ത്രീക്ക് വല്ലാത്ത അതിശയം തോന്നാണ്. കാരണം അദ്ദേഹം അങ്ങനത്തെ ഒരു ആളല്ല, നല്ലൊരു സ്വഭാവക്കാരനാണ്, ആരെയും ഉപദ്രവിക്കാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ എങ്ങനെ ഇത്രയും ചെറിയ കുട്ടികളെ അടിക്കാൻ തോന്നി എന്നുള്ളത് ആ സ്ത്രീക്ക് വിഷമം തോന്നി. എന്നിട്ട് അവര് പോവാണ് അവിടുന്ന്. മൂന്നാമതും ഇദ്ദേഹം വെറും കൈയോടെയാണ് വരുന്നത്. മൂന്നാമതും പോയിട്ട് തിരിച്ചു വരുമ്പോ കയ്യിലൊന്നുമില്ല. പക്ഷെ വെറും കൈയോടെ വന്നപ്പോ ആ വീട് എത്താറാകുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് നല്ല ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ആ മണമൊക്കെ വരികയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിശയം, ഇത് എന്റെ വീട് തന്നെ ആണോ എന്ന്. എന്നിട്ട് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് കയറിയപ്പോ ഭയങ്കരമായിട്ട് അതിശയിക്കുകയാണ്. അതായത് ഭാര്യ ഒരുപാട് സന്തോഷത്തിലാണ്, ഒരുപാട് ഭക്ഷ്യ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോ അർജുനാചാര്യന് വല്ലാത്ത അതിശയം തോന്നി. ചോദിച്ചു ഇതൊക്കെ നിനക്ക് എവിടുന്ന് കിട്ടി, ഇതൊക്കെ എന്താ സംഭവിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ പറയാണ് ഇതൊക്കെ എന്താ നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ തന്നെയല്ലേ കൊടുത്തു വിട്ടേന്ന് പറയും. അപ്പൊ അദ്ദേഹം പറയാണ് ഞാൻ കൊടുത്തു വിട്ടതോ, ഞാൻ ഒന്നുമേ ചെയ്തിട്ടില്ല, എനിക്കൊന്നും കിട്ടിയത് പോലും ഇല്ല എന്നു പറയണം. അപ്പൊ ആ സ്ത്രീ പറയാണ് നിങ്ങൾ അയച്ച 2 ശിഷ്യന്മാർ ഇവിടെ വന്നിരുന്നു, ആ ശിഷ്യന്മാരാണ് കാളവണ്ടിയിൽ ഇതൊക്കെ കൊണ്ടു തന്നത്, നിങ്ങൾ തന്നതാന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചു. അപ്പൊ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി. പക്ഷെ ആ സ്ത്രീ പറയണേ എല്ലാം ശരി, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ആ കുഞ്ഞിനെ എന്തിനാണ് നിങ്ങൾ അടിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും അതിശയം തോന്നാണ്. ഞാൻ ആരെ അടിച്ചു എന്ന് ചോദിക്കുമ്പോ പറയും അതിലൊരു കുട്ടി ഉണ്ടായിരുന്നു, ആ നീല നിറത്തിൽ, ആ കുട്ടിയുടെ ബാക്ക് സൈഡിൽ കാണുമ്പോ 2 വര കണ്ടു ഞാൻ എന്ന് പറയും. അപ്പൊ അദ്ദേഹം ഉടനടി ഓടിയിട്ട് ആ ഭഗവത്ഗീത പുസ്തകം എടുക്കാണ്. ആ 9-ാം അധ്യായത്തിലെ 22-ാം ശ്ലോകം അങ്ങനെ നോക്കാണ്. യോഗക്ഷേമം വഹാമ്യഹം എന്നുള്ളത് 2 വെട്ടിട്ടിരുന്നല്ലോ, ആ 2 വെട്ട് അവിടെ കാണാനില്ല. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അതായത് യോഗക്ഷേമം വഹാമ്യഹം എന്ന വാക്ക് സത്യം തന്നെയാണ്, ഞാൻ അത് ശരി വെച്ചു തരും. അതായത് എന്നെ വിശ്വസിച്ചവർക്ക് ഞാൻ എന്നെ കൈവിടില്ല എന്നുള്ളത്. അതായത് എന്താ പറയാ, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും എന്നുള്ളതിന്റെ ഒരു കഥയാണിത്. येऽप्यन्य देवता भक्ता यजन्ते ശ്രദ്ധയാൻവിതാഹ തേപി മാമേവ കൗന്തേയ യജന്തി അവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവർ അങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അപ്പൊ ഭഗവാൻ പറയുന്നു മറ്റു ദേവന്മാരെ, ഞാൻ പറഞ്ഞു ദേവന്മാർ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണെന്ന്. അത് ഭഗവാന്റെ പ്രതിനിധികൾ. ഓരോ ദേവന്മാർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കാതെ ആരാണോ ദേവന്മാരെ ഉപാസിക്കുന്നത് അവർ വാസ്തവത്തിൽ ആരെയാണ് ഉപാസിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്. പക്ഷെ അത് വിധി പ്രകാരമല്ല എന്ന് മാത്രം. അത് പരോക്ഷമായി, പ്രത്യക്ഷമായിട്ടല്ല പരോക്ഷമായിട്ട് അവര് ഭഗവാനെ തന്നെ ഉപാസിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഇപ്പോ ഒരു മരത്തിന് നമ്മൾ എവിടെയാ വെള്ളം ഒഴിക്കേണ്ടത്? നമ്മൾ വേരുകൾക്ക് അല്ലെ, മരത്തിന്റെ വേരുകൾക്കാണ് വെള്ളം കൊടുക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ആ എന്താ പറയാ കൊമ്പുകളും ശാഖകളും ഒക്കെ എന്താ പറയാ പോഷിക്കപ്പെടും. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാത്തവരെന്താണ് പറയുന്നത് ഭഗവാൻ? അവരെന്താണ് ചെയ്യുന്നത്? അവിധിപൂർവകം. അവര് വിധി പ്രകാരമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ വായിലൂടെ ഭക്ഷണം കഴിച്ചാൽ അത് എവിടേക്കാ ചെന്നെത്തുക? അത് ആമാശയത്തിലേക്ക് ചെന്നെത്തും. പക്ഷെ എന്നാ ആമാശയത്തിലേക്ക് ചെന്നെത്തുമ്പോഴും അതെന്താ, അപ്പം നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പോഷിക്കപ്പെടുന്നില്ലേ? അതേപോലെ തന്നെ നമ്മൾ നേരിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ദേവന്മാരും പ്രീതിപ്പെടും. കാരണം എന്താന്ന് വെച്ചാല് അതാണ് വിധി പ്രകാരമുള്ള
ആ ഒരു ഭക്തിയുത സേവനം. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞ ഇത് വിധി പ്രകാരമല്ല. ദേവന്മാരെ അനുഷ്ഠിക്കുന്നത് എന്താണ്? അത് അവരവരുടെ ഇത് പല ഉദ്ദിഷ്ട കർമ്മങ്ങൾക്ക് വേണ്ടി. അതായത് ഞാൻ ഇന്ന കർമ്മം ചെയ്ത് ഇന്ന ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഫലം വേണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് നമുക്ക് ആ ഫലോദ്ദിഷ്ട കർമ്മത്തിലെ ആസക്തിയാണ് നമ്മൾ ഈ പ്രകാരം എന്താ പറയുക ഭഗവാനെ ആരാധിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, ദേവന്മാരെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് ഇവിടെ. യാന്തി ദേവവ്രതാ ദേവൻ പിതൃൻ യാന്തി പിതൃവൃതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കുന്നു. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇത് ഭഗവാൻ പറഞ്ഞു തരാണ്. ആരൊക്കെയാണ് എവിടേക്ക് ജനിക്കുന്നത് എന്ന് പറഞ്ഞു തരാണ്. അതായത് ആരെയാണോ ആരാധിക്കുന്നത് അതുപോലെ അവരുടെ ജന്മം ഉണ്ടായിരിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവരോടെ ദേവന്മാർക്കുള്ള സ്ഥലത്ത്. നമുക്കറിയാം 14 ലോകങ്ങളുണ്ട്. 14 ലോകങ്ങൾ ഓരോരുത്തർക്കായിട്ടുള്ള ലോകങ്ങളാണ്. അപ്പൊ ഓരോ ലോകത്തിലുള്ള ആ ദേവന്മാരെ ആരാണോ ആരാധിക്കുന്നത് അവരൊക്കെ ആ ലോകത്തിലേക്ക് ചെല്ലും. പക്ഷെ അതെല്ലാം നശ്വരമായിട്ടുള്ള ലോകങ്ങളാണ്. നമുക്ക് മനസ്സിലാക്കിയില്ലേ, അന്തവത്തു ഫലം തേഷാം. അതായത് ദേവന്മാർ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. നമ്മൾ മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അത് നശ്വരമാണ്. വീണ്ടും വീണ്ടും അവർ ഭൂമിയിലേക്ക് വന്ന് ജനിക്കേണ്ടി വരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടെ പോവും? ദേവന്മാരുടെ ലോകത്തേക്ക് പോകും. പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃലോകമുണ്ട്. അത് നമുക്ക് ഗോലോക ചാട്ടിൽ മനസ്സിലാക്കാം. പിതൃലോകമുണ്ട്. അത് എന്താ പറയുക നരകലോകങ്ങളുടെ താഴെയാണ്, അടുത്താണത് വരുന്നത്. അപ്പൊ പിതൃലോകങ്ങളുടെ ഒരു രാജാവുണ്ട്, അരിയമ്മ എന്നുള്ള ഒരു രാജാവുണ്ട്. അപ്പൊ ആ പിതൃലോകത്തേക്ക് ഈ പിതൃക്കളെ ആരാധിക്കുന്നവർ അവിടെ എത്തും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരെവിടെ പോവും? അവരുടെ ലോകത്തേക്ക് എത്തും. അതേപോലെ ഭഗവാൻ പറയുന്നു ഭക്തന്മാർ ആരാണോ എന്നെ ആരാധിക്കുന്നത് അവരെന്നോടൊപ്പം ജീവിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പത്രം, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ആവട്ടെ, അത് ഇലയോ പൂവോ ഫലമോ എന്താ പറയാ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഭഗവാൻ പറയാണ് സ്നേഹത്തോടെ, അതായത് സ്നേഹം ഉണ്ടായിരിക്കണം. നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനത്തിൽ എന്ത് വേണം? 2 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. സ്നേഹം ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം. ഈ ഉണ്ടെങ്കിൽ ഭഗവാൻ പറയണേ എനിക്ക് നീ ഒന്നും തരണ്ട, ജസ്റ്റ് ഒരു ഇല തന്നാ മതി. ഇല എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് തുളസി ഇല. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഒരു തുളസി ഇല മാത്രം ഭഗവാന് സ്നേഹം കൊണ്ട് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഒരു പൂവോ ഒരു ഫലമോ എന്തെങ്കിലും ഒരു ഫലം എനിക്ക് തന്നാലും മതി. ഇനിയിപ്പൊ ഇതൊന്നും ഇല്ലെങ്കിലും, ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞാലും ജലമോ ആകട്ടെ, അപ്പൊ ഒരു കുറച്ച് വെള്ളമെങ്കിലും എനിക്ക് സ്നേഹം കൊണ്ട് നീ തന്നാൽ അതും ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇനി ഇതിലും കൂടുതൽ ഇനിയും ഭഗവാൻ എളുപ്പമാക്കി തരാനുണ്ടോ അല്ലെ? നമുക്ക് അത്രയും ഭഗവാൻ എളുപ്പമാക്കി തരാം. അതായത് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ പറയാ, നമ്മളൊക്കെ ഒരു ഒഴുകഴിവ് പറയും അല്ലെ? ഭഗവാനെ ഭക്തി ചെയ്യാൻ പറയുമ്പോൾ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കാൻ പറയുമ്പോൾ നമ്മളൊക്കെ എന്താ പറയാ, എനിക്ക് സമയമില്ല, എന്റെ അടുത്ത് ഇപ്പൊ എന്താ പറയാ, നമുക്ക് ഒരു ഒഴികഴിവും നമുക്ക് പറയാൻ ഇവിടെ സാധിക്കില്ല. അതായത് ഭഗവാൻ പറഞ്ഞു നിനക്ക് എത്ര കഴിവില്ലാത്തവനായാലും നീ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നീ എനിക്ക് ജലമെങ്കിലും തരാലോ അല്ലെ? ഭഗവാന് ഒത്തിരി വെള്ളമെങ്കിലും കൊടുക്കാലോ. പക്ഷെ അതെങ്ങനെ കൊടുക്കണം? സ്നേഹത്തോടെ, ഭക്തിയോടെ. ഈ 2 കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്വാ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞു ഇവിടെ ഈ ശ്ലോകത്തില്? എങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് പറയണ ഭഗവാൻ. എന്താ പറയുക, നമ്മൾ ചെയ്യുന്നത് എന്തും എങ്ങനെ ചെയ്യണം? അതായത് ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതായത് എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ നമ്മൾ അനുഷ്ഠിക്കുന്നുവോ എല്ലാം എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ടെന്ന് നമ്മൾ ചെയ്യണം. നമ്മൾ പറഞ്ഞില്ലേ അന്യത്ര ലോകോയം കർമ്മബന്ധന. ഭഗവാൻ പറയുന്നുണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് കർമ്മബന്ധനത്തിൽ നമ്മളെ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ അത് കർമ്മബന്ധനത്തിൽ കൊടുക്കും. അത് നല്ല കാര്യമായാലും നമ്മൾ ബന്ധിക്കപ്പെടുകയാണ് ഇവിടെ. അപ്പൊ പറയണ ഭഗവാൻ എല്ലാം എനിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അത് നിന്നെ കൊടുക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യാൻ. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവും ഇല്ല. ഭഗവാൻ പറയാണ് എല്ലാറ്റിനോടും എനിക്ക് സമഭാവനയാണ്. ആരാണോ എന്നെ
സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. പക്ഷെ ഭഗവാൻ ഇവിടെ ഒരു കാര്യം പറയുന്നത്, അതായത് എനിക്ക് എല്ലാവരും ഒരുപോലെയാ. കാരണം നമുക്ക് അങ്ങനെയാണല്ലോ. ഇപ്പൊ അച്ഛന് മക്കൾ 5 ആയിക്കോട്ടെ 2 ആയിക്കോട്ടെ 3 ഇരുന്നോട്ടെ, എല്ലാവർക്കും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം ഒരുപോലെയാ. പക്ഷേ അവിടെ നമുക്കിടയിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ എന്തെങ്കിലും പുറത്തുനിന്ന് കൊണ്ടുവന്ന് മക്കൾക്ക് കൊടുക്കുമ്പോൾ അത് സ്നേഹമാണ്, അത് അച്ഛന്റെ സ്നേഹമാണ്, അത് അച്ഛന്റെ സ്നേഹപ്രകടനമാണ്. അപ്പൊ മക്കൾ അത് അതേപടി എന്താ പറയാ, കയ്യിൽ കിട്ടുന്ന വശം അവര് തന്നെ കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്വാർത്ഥത അല്ലെ. പക്ഷെ നമുക്ക് അച്ഛൻ സ്നേഹത്തോടെ കൊണ്ടു തന്നാലും നമ്മൾ അത് ആദ്യം ആരുടെ വായിൽ വെച്ച് കൊടുക്കണം, അച്ഛന് കൊടുക്കണം അല്ലെ. തിരിച്ച് അച്ഛന് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അച്ഛന്റെ ആ മനസ്സിന്റെ അവസ്ഥ അല്ലെ, അതാണ്. അതായത് ഞാൻ തന്നെ സ്നേഹം കൊണ്ട് എന്റെ മക്കൾക്ക് കൊണ്ടുവന്ന് കൊടുത്താലും ആ മക്കളിൽ ആരെങ്കിലും ഒരാൾ വന്ന് തിരിച്ച് അച്ഛന് തന്നെ ഇത് അച്ഛനും കഴിക്കൂ എന്ന് പറഞ്ഞ് അച്ഛന്റെ വായിൽ കൊടുക്കുമ്പോഴത്തെ ആ അവസ്ഥ എന്താണ്, അതുപോലെയാണ് ഭഗവാനും. ഭഗവാൻ ഇതെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. എന്താ തരാത്ത ഭഗവാൻ നമുക്ക് അല്ലെ. നമുക്കെല്ലാം തന്നിട്ടുള്ളത് ഭഗവാനാണ്. സൂര്യന്റെ വെളിച്ചമുണ്ട്, ചന്ദ്രന്റെ നിലാവുണ്ട് അല്ലെ, നമുക്ക് ഭക്ഷ്യ സാധനങ്ങളുണ്ട്, നമുക്ക് കാറ്റുണ്ട്, വെളിച്ചമുണ്ട്, എല്ലാം ഉണ്ട്, മഴയുണ്ട്, സമയാസമയത്ത് മഴ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ട് നമ്മളൊരു നന്ദി പ്രകടിപ്പിക്കില്ല അല്ലെ ഭഗവാനോട്. പക്ഷെ അതാണ് നമ്മൾ, നേരെ മറിച്ച് നമുക്ക് ആരെങ്കിലും ജീവിതത്തിൽ ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ മരിക്കും വരെ ഓർക്കും അല്ലെ. നമ്മൾ പലരോടും പറയും അല്ലെ, ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോ ഇന്ന ആൾ എന്നെ സഹായിച്ചു, അവർക്ക് നമ്മൾ എത്ര താങ്ക്സ് പറയും, എത്ര നന്ദി പ്രകടിപ്പിക്കും നമ്മൾ. പക്ഷെ ഭഗവാൻ ഇതെല്ലാം നമുക്ക് തന്നിട്ട് നമ്മൾ എന്തെങ്കിലും നന്ദി പ്രകടിപ്പിക്കുന്നുണ്ടോ ഭഗവാനോട്? ഇല്ല. പക്ഷെ ഭഗവാൻ പറയുന്നു, എനിക്ക് ആരോടും അസൂയയില്ല, ഞാൻ എല്ലാവരോടും എന്താ പറയുക, ഒരേ സമനാണ്, അത് സമഭാവനയാണ് എനിക്ക്, പക്ഷപാതമില്ല എനിക്ക്. ഭഗവാൻ പറയാണ്. പക്ഷേ ആരാണോ ഭക്തി പുരസരം, അതൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഭക്തി പുരസരമായിട്ട് ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്താണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ ഒരു കാര്യം കൂടി ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ അതാ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്ത് കയ്യിൽ കിട്ടിയാലും അപ്പൊ തിരിച്ചു നമ്മൾ അച്ഛന് കൊടുക്കുന്ന അതേ പ്രതീതിയാണ്. നമുക്ക് എന്ത് കിട്ടിയാലും ആ ഭഗവാനെ ഓർക്കണം. എന്നിട്ട് ആ ഭഗവാനെ ഓർത്തിട്ട് ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയ, അതായത് എല്ലാം നിന്റെ തന്നെ, നീ തന്ന വസ്തുവാണ്, പക്ഷെ എങ്കിലും ഞാൻ നിനക്ക് തിരിച്ചു തരികയാണ് എന്ന് പറയാം. തിരിച്ചു തരുമ്പോ ഭഗവാൻ ഒന്നും എടുക്കുന്നില്ല, പക്ഷെ അത് സ്നേഹഭാവം, അത് ആ ഭാവമാണ് അതിന്റെ പിന്നിൽ ഭഗവാൻ നോക്കുന്നത്. അല്ലാണ്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും ഭഗവാൻ അത് എടുക്കുന്നില്ല നമ്മളിൽ നിന്ന്. പക്ഷെ നമ്മളത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ എന്താണ്, ഭഗവാൻ അത് പ്രീതിപ്പെടുകയാണ്. അതായത് ഞാൻ തന്ന കാര്യങ്ങൾ അവർക്ക് ആ ഒരു എന്താ പറയാ നന്ദി പ്രകടനം കാണിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സ്നേഹബാന്ധവ്യമാണ് അത് കാണിക്കുന്നത്. അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ ഭഗവാന് ഇതാണ് കാര്യം പറയുന്നത്. അത് ആരാണോ ഭക്തി പുരസരം എന്നോട് ഈ സ്നേഹം പ്രകടനം ചെയ്യുന്നത് അവരെന്നിൽ അധിവസിക്കുന്നു. അപ്പി ചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവാൻ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്, അതായത് ഭഗവാൻ പറയാണ്, ഒരാൾ ഏറ്റവും ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പേടിക്കാനില്ല. അതാണ് ഭഗവാന് ശരണം പ്രാപിക്കുക. അതിന് ഒരുപാട് സമയം കളയണ്ട നമ്മള്. ഇപ്പൊ ഞാനൊരു പാപിയായിരുന്നു, ഞാൻ ഒരുപാട് വേണ്ടാധീനം കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ദുഷ്കർമ്മങ്ങൾ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് പോവാ, ഞാൻ എങ്ങനെയാണ് ഭഗവത് ഭക്തി ചെയ്യുക, ഭഗവാനെ പ്രാപിക്കുക എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ഒരാൾ എത്ര അത്യന്തഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭഗവാൻ ഇത്രയും എന്താ പറയാ ദയ കാണിക്കുകയാണ് നമ്മളോട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. സെയിന്റ് എന്ന് പറയില്ലേ നമ്മൾ, സെയിന്റ്ലി പേഴ്സൺ, അതായത് സാധു എന്ന് കരുതണം. കാരണം എന്താണ്, അദ്ദേഹം ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. കാരണം എന്താണ്, അത് നമ്മൾ പറയില്ലേ, ഇപ്പോ ഏതൊരു വിശുദ്ധമായ ഒരു വ്യക്തിക്കും എന്താണ്, ഒരു ഭൂതകാലമുണ്ട്, ഒരു പാപിക്ക് ഒരു ഭാവിയും ഉണ്ട്. അതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല കാര്യം, നമ്മൾ ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അതാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ കാരണം ഇപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ വഴി നന്നാക്കി കഴിഞ്ഞാൽ, ഭഗവാന്റെ ഭക്തിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ്, നമുക്കൊരു ഭാവി, ഭഗവാൻ നല്ല ഭാവിയാണ് തരുന്നത്. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഇപ്പൊ കുറെ കാലത്തിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ എപ്പോഴാണോ നമ്മൾ ഭഗവത് ഭക്തിയിൽ ഏർപ്പെടുന്നത് ആ നിമിഷം കൊണ്ട് ഭഗവാൻ നമ്മളെ എന്താണ്, സാധുവായി കണക്കാക്കാണ്. നമ്മളെ സാധുവായി കണക്കാക്കി നമുക്ക് ആ ഒരു ഭക്തി പുരസരം, എന്താ പറയാ, ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് നൽകുന്നു. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഇത്രയും കാരുണ്യം, അതായത് ഭഗവാൻ ഇത്രയൊരു കരുണാണ് നമ്മളോട്, ഭക്തന്മാരോട്, എന്താ പറയാ, ഭഗവാന്റെ മക്കളോട്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഇത്.
ഇവിടെ എന്താ പറയണേ ഭഗവാൻ? അവൻ വേഗത്തിൽ ധർമാത്മികനായി തീർന്നു. ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു വ്യക്തി എത്ര ഹീനമായ കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം എപ്പോഴാണോ ഭക്തി പുരസരമായ സേവനം അനുഷ്ഠിക്കുന്നത്, ആ നിമിഷം അദ്ദേഹത്തിനെ സാധുവായി കാണണം. അങ്ങനെയുള്ള ആ വ്യക്തി അതിവേഗത്തിൽ ധാർമ്മികനായി തീർന്ന് എന്താണ്, നമ്മൾ ഭക്തി സേവനം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കും. നമ്മൾ ഹരിനാമം ജപം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ ദുശീലങ്ങളൊക്കെ ഇല്ലാതാവും. നമുക്ക് ഒരുപാട് വേണ്ടാത്ത സ്വഭാവങ്ങൾ, ദേഷ്യം, കാമ, ക്രോധ, ഇതൊക്കെ നമ്മളിലെ ക്രമേണ കുറഞ്ഞു വരും. പക്ഷെ അത് ഹരിനാമ ജപത്തിൽ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ നമുക്കിതൊന്നും നടക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, അദ്ദേഹം എന്താവും? അതിവേഗത്തിൽ അദ്ദേഹം ധാർമ്മികനായി തീരാണ്. എന്നിട്ട് ശാശ്വതമായ ശാന്തി നേടുന്നു. ശശ്വത് ശാന്തി മികച്ചതി, അതായത് ശാശ്വതമായ ശാന്തി. നമ്മൾ എപ്പോഴും പറയില്ലേ, നമുക്ക് മനഃശാന്തി കിട്ടുന്നില്ല, നമുക്ക് മനസമാധാനം ഇല്ല, നമുക്ക് ശാന്തി വേണം, എല്ലാം വേണം അല്ലെ? അതൊക്കെ എവിടുന്ന് കിട്ടും? പക്ഷെ ഇങ്ങനെ ഭക്തി പുരസര സേവനം അനുഷ്ഠിക്കുമ്പോൾ മാത്രം. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഇപ്പൊ നമുക്കിവിടെ ഒരു ചിന്തിക്കാം അല്ലെ, എന്തുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയുന്നു, അർജുന പോയി പ്രഖ്യാപിക്കൂ എന്ന്? എന്തുകൊണ്ടാ പറയുന്നത് അർജുനനോട് ഭഗവാൻ? അതായത് ഭഗവാൻ ചിലപ്പോൾ ഭഗവാന്റെ വാക്കുകൾ തെറ്റിച്ചേക്കാം, പക്ഷെ ഭഗവാൻ ഒരിക്കലും ഭക്തന്റെ വാക്ക് തെറ്റിക്കില്ല. അതുകൊണ്ടാണ് അർജുനനോട് പറയണേ, നീ ചെന്ന് പ്രഖ്യാപിക്കൂ. എന്താണ്, പ്രഖ്യാപിക്കണം? ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ള വാക്ക് നീ പറയേ. കാരണം എന്താ വെച്ചാൽ ഭഗവാന്റെ ഭക്തനാണ് ആര്? അർജുനൻ പറഞ്ഞാൽ പിന്നെ ഭഗവാൻ ആ വാക്കിനെ തെറ്റിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, പ്രഹ്ലാദ മഹാരാജാവ് അല്ലെ, പ്രഹ്ലാദവ് എന്ത് പറഞ്ഞു? ഈ തൂണില് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അത് ശരിവെച്ചു അല്ലെ. ഭഗവാൻ ആ തൂണിൽ നിന്ന് തന്നെ പുറത്തു വന്നു. അതേപോലെ തന്നെ ഭഗവാൻ പറയണ, ഭഗവാന്റെ ഭക്തൻ പറഞ്ഞ വാക്ക് ഭഗവാൻ തെറ്റിക്കില്ല. ഭഗവാന്റെ വാക്കുകൾ തെറ്റിച്ചേക്കാം. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു, യുദ്ധത്തിൽ ഞാൻ ആയുധം എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ യുദ്ധത്തില് എന്താ പറയാ, കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ രഥത്തിന്റെ ചക്രം എടുത്ത് ഭീഷ്മരെ കൊല്ലാൻ പോകുന്നു. അതെന്തിനാ? അത് ഭഗവാന്റെ വാക്ക് തെറ്റിക്കുകയാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ ആ വാക്ക് തെറ്റിച്ചതും ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? അതും ഭീഷ്മർക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു. അത് ഭീഷ്മർ പറഞ്ഞു, ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്നു. അപ്പൊ അതും കൃഷ്ണൻ ഭക്തന് വേണ്ടി ചെയ്തത് തന്നെയാണ്. അപ്പൊ ഭക്തന്റെ വാക്ക് കൃഷ്ണൻ ഒരിക്കലും എന്താ പറയാ, ശരിവെക്കും. ഒരിക്കലും അത് എന്താ പറയാ തെറ്റിക്കില്ല ഭഗവാൻ. അതാണ് ഭഗവാൻ പറയുന്നത്, നീ ചെന്ന് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന്റെ നാശമില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. മാഭി പാർത്ത വ്യപാശ്രിത്യ ഏപി സ്യുഃ പാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്ര തേപിയാന്തി പരാംഗതിം പാർത്ഥ. എന്നെ ആശ്രയിക്കുന്നവൻ എന്താ പറയാ അധമകുലത്തിൽ പിറന്നവനോ, സ്ത്രീകളോ, കച്ചവടക്കാരനോ, ശൂദ്രരോ ആരായാലും ശരി, പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? അത് സ്ത്രീ ആയിക്കോട്ടെ, അതൊരു എന്താ പറയാ ആരും ആയിക്കോട്ടെ, കച്ചവടക്കാർ നടത്തുന്ന ഒരാളായിക്കോട്ടെ, അധമകുലത്തിൽ ജനിച്ചവനോ, ഈ ശൂദ്രനോ, ഇന്നിങ്ങനെ ഒന്നും ഭഗവാൻ കണക്കാക്കുന്നില്ല. ഭഗവാന്റെ അടുത്തേക്ക് ആരാണോ വരുന്നത് വൃത്തിയുടെ സേവനം അനുഷ്ഠിക്കാൻ, ഭഗവാൻ അവരെ കണക്കാക്കുന്നു. ഭഗവാൻ അവർക്ക് എന്താ പരമപദം പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഇത്. 9ാമത്തെ അധ്യായത്തിലും വരുന്നുണ്ട്, 18ാമത്തെ അധ്യായത്തിലും ഈ ശ്ലോകം തന്നെ വരുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇവിടെ ഭഗവാൻ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം എന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഭഗവാനെ പ്രാപിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. എന്താണ് ഭഗവാൻ പറയുന്നത്? അത് 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിൽ മനസ്സ് ഉറപ്പിക്കുക, മന്മന. എന്താണ്? എന്നിൽ മനസ്സ് ഉറപ്പിക്കുക. 2ാമത്തെ കാര്യം ഭവമദ്ഭക്ത, അതായത് ഭക്തനാവുക. 3ാമത്തെ കാര്യം മധ്യാജി, എന്നെ ആരാധിക്കുക. 4ാമത്തെ കാര്യം എന്നെ പ്രണമിക്കുക, മാം നമസ്കുരു. 4 കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മന്മന, എന്നിൽ മനസ്സുറപ്പിക്കുക. ഭവമദ്ഭക്ത, ഭക്തനാവുക. മധ്യാജി, എന്നെ ആരാധിക്കുക. മാം നമസ്കുരു, എന്നെ പ്രണമിക്കുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഇത് ഭഗവാൻ പറയും. ഇനി ഇതിലും എളുപ്പപ്പണി നമുക്ക് ഇനി എന്താ ഉള്ളല്ലേ? ഭഗവാൻ പറയുന്നത്, ഒന്നിൽ ഭഗവാനെ എന്താണ് മനസ്സിൽ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ തികഞ്ഞ ഒരു ഭക്തനായി തീരുക, ശുദ്ധ ഭക്തനായി തീരണം, അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുക, അല്ലെങ്കിൽ ഇനി ഭഗവാനെ നമസ്കരിക്കുക. ഒന്നും പറ്റില്ല എന്നെ കൊണ്ട് എന്ന് പറഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാനെ നമസ്കരിക്കുക. അതെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുമല്ലോ അല്ലെ? അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇതൊക്കെ ചെയ്താൽ എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ യാതൊരു പ്രയാസവും ഇല്ലാന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. ഹരേ കൃഷ്ണ പ്രണാമം. 9ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം.
എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു? ഹരേ കൃഷ്ണ. ഭക്തിയുടെ സേവനങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. ഭക്തിയിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതെല്ലാണ്? അധമശക്തി, ഉത്കൃഷ്ട ശക്തി, ഉത്കൃഷ്ട ശക്തി ആരാണ്? ജീവാത്മാക്കൾ, അധമശക്തി, താഴ്ന്ന ശക്തി ആരാണ്? ഭൗതിക പ്രപഞ്ചം. ഭൗതിക പ്രപഞ്ചം. ശ്ലോകം 13 9-13 ഭഗവാൻ എന്താണ് പറയുന്നത്? വ്യാമോഹം ബാധിക്കാത്ത സുരക്ഷിതരാണ്. സേവനത്തിൽ മുഴുകുന്നു. ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ആരാണ് സുരക്ഷിതരായിട്ടുള്ളത്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് 14 കീർത്തനം ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് മഹാഭക്തിയോടുകൂടി നിത്യയുക്ത ഉപാസന ചെയ്യും. കീർത്തനങ്ങൾ എപ്പോഴും എന്താണ് അവർ ചെയ്യുക? എപ്പോഴും കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടേയിരിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ ഭക്തിയോടെ എന്താണ് അവർ ചെയ്യുക? ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കാണ് അവർ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ 22 എന്താണ് ഭഗവാൻ പറയുന്നത്? 22-ാം ശ്ലോകത്തില് എന്നെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ നിൽക്കുന്നവർക്ക് വേണ്ടത് നൽകുന്നു, അവർക്ക് ഉള്ളത് നിലനിർത്തുകയും ചെയ്യുന്നു. അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ ഭഗവാൻ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് ഉള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തിക്കൊണ്ടിരിക്കും, അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യുന്നു. 25 എന്താണ് ഭഗവാൻ പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ദേവലോകവും, പിതൃക്കളെ ആരാധിക്കുന്നത് പിതൃലോകവും, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നത് അവരുടെ ലോകം. എന്നെ ആരാധിക്കുന്നവർ എന്നോടൊപ്പം ജീവിക്കുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോകും, പിന്നെന്താ പറയാ, പിതൃക്കളെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോകും. അങ്ങനെ ഓരോന്നും ആരാക്കിയാണോ ആരാധിക്കുന്നത് അവർ അവിടേക്ക് പോകും. ഭക്തന്മാർ എവിടെ പോകും? ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക്. എന്തെല്ലാം ഭഗവാൻ സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ ശ്ലോകം 26 പറയുന്നത്? ഭക്തിയോടെയും കൂടി ഒരാൾ എന്നിലേക്ക് എന്തർപ്പിക്കുന്നു എന്നും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ അത് ഞാൻ സ്വീകരിക്കും. ഇലയോ പൂവോ ഫലമോ അല്ലെ, ഇലയായാലും കുഴപ്പമില്ല, പൂവായാലും ഫലമായാലും ആ ജലമായാലും ഭഗവാൻ അത് സ്വീകരിക്കും. പക്ഷെ എന്തുണ്ടാവണം അവിടെ? എന്തുണ്ടാവണം? 2 കാര്യം ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം, രണ്ടും ഉണ്ടായിരിക്കണം. സ്നേഹവും ഉണ്ടായിരിക്കണം, ഭക്തിയും ഉണ്ടായിരിക്കണം. 27 ഭഗവാൻ എന്താണ് പറയുന്നത്? നീ എന്ത് എങ്ങനെ ചെയ്യണമെന്ന് എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ എല്ലാം എനിക്ക് വേണ്ടി, ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാൻ പറയണം ഭഗവാൻ. അതായത് ഭഗവാനെ ഓക്കെ. രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഭഗവാൻ അർത്ഥമാക്കുന്നത്? വിദ്യകളിൽ വെച്ച് രാജവിദ്യ പൂർണ്ണത ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്. അത് രാജവിദ്യ എന്താണ് നോക്കിയ അങ്ങനെ. പിന്നെ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്? ചെയ്യാതെ ഭക്തിമാർഗം ചെയ്യുമ്പോൾ ഏകാഗ്ര ചിത്തതയോടുകൂടി എന്നിൽ അതെ 34-ാമത്തെ ശ്ലോകമാണ്. അതായത് മനസ്സുറപ്പിക്കുക, എന്നിലെ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക, എന്നെ നമസ്കരിക്കുക. ഇതൊക്കെയാണ് ഭഗവാൻ 4 കാര്യങ്ങൾ. മന്മന ഭവമദ്ഭക്ത മധ്യാജി മാം നമസ്കുരു, എന്നെ പ്രണമിക്കുക. ഇതൊക്കെ തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇതായിരുന്നു 9-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എങ്ങനെ ഉണ്ടായിരുന്നു അധ്യായമൊക്കെ? മനസ്സിലായില്ലേ? ഇത് മനസ്സിലായോ?